حل بالحرم طه الرسول الذي قد خص بالكرم يا رب بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. بهمان نرئ الله سبحانه وتعالى لوغت الله مروان منشركم جنغلكم വഴി കാണിച്ചു കൊടുക്കാനും സമൂഹത്തെ സന്മാർഗത്തിൽ നടത്താനും സർവരാഷ്ട്രങ്ങളിലും സമൂഹങ്ങളിലും കുടുംബങ്ങളിലും നാടുകളിലും വീടുകളിലും സമാധാനവും സന്തോഷവും കൈവരിക്കാനും എല്ലാ നന്മകളും വിതരണം ചെയ്യുന്ന സർവനന്മയുടെയും കേന്ദ്രമായ അതിൻ്റെ എല്ലാം സ്രോതസ്സായ പരിശുദ്ധ ഖുർആൻ ലോകത്ത് ഇറക്കാൻ വേണ്ടി അഥവാ ലോകത്തിന് സമർപ്പിക്കാൻ വേണ്ടി ലോകത്തിൻ്റെ മുമ്പിൽ നൽകാൻ വേണ്ടി അല്ലാഹു സുബ്ഹാനഹു വതആല തിരഞ്ഞെടുത്തിട്ടുള്ള അതിമഹത്തായ പരിശുദ്ധ റമദാൻ. ഈ റമദാനിൻ്റെ രാത്രികളും പകലുകളുമെല്ലാം വളരെയേറെ പുണ്യമുള്ളതാണ്. ലയാലിഹി അൻവറു മിനൽ അയ്യാം വഅയ്യാമുഹു മുതഹറത്തുൻ മിൻ ദനസിൽ അസാ. മഹാനായ ഇബ്നു നബാദത്തുൽ മിസ്രി റഹ്മത്തുള്ളാഹി അലൈഹി വെള്ളിയാഴ്ചയിലെ റമദാനിൻ്റെ ആദ്യത്തെ ഖുതുബയിലാണെന്ന് ഞാൻ ഓർക്കുന്നു മഹാനവറുകൾ പറഞ്ഞ ഒരു വാക്കാണ്, ലയാലിഹി അൻവറു മിനൽ അയ്യാം, റമദാനിൻ്റെ രാത്രികൾ പകലിനേക്കാൾ പ്രശോഭിതമാണ്. വഅയ്യാമുഹു മുതഹറത്തുൻ മിൻ ദനസിൽ അസാം, അതിൻ്റെ പകലുകൾ തെറ്റുകളിൽ നിന്നും മോശങ്ങളിൽ നിന്നുമെല്ലാം സംശുദ്ധമായ പകലുകളാണ്. ലോകസൃഷ്ടാവായ അല്ലാഹു വലിയ പുണ്യം നൽകിയ ഈ മഹത്തായ മാസത്തിൽ അല്ലാഹുവിൻ്റെ തൃപ്തി മാത്രം ലക്ഷ്യം വെച്ച് അല്ലാഹുവിൻ്റെ പൊരുത്തത്തിനു വേണ്ടി മുഅ്മിനീങ്ങൾ ഒരുമിച്ച് കൂടി അല്ലാഹുവിനോട് ദുആ ചെയ്യുന്ന അല്ലാഹുവിലേക്ക് മനസ്സെടുക്കുന്ന ഒരു സദസ് സംഘടിപ്പിക്കുക എന്നത് മാത്രമാണ് ഈ പരിപാടി കൊണ്ട് സംഘാടകർ ഉദ്ദേശിച്ചിട്ടുള്ളതെന്ന് ഞാൻ മനസ്സിലാക്കും. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ഈ അമലുകളെല്ലാം അവൻ പൊരുത്തപ്പെട്ട അമലായി നമ്മിൽ നിന്നും കബൂൽ ചെയ്യുമാറാകട്ടെ. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇന്നൽ ജന്നത നിശ്ചയമായും സ്വർഗം, തുസഖറഫു ലിറമളാന മിൻ റസിൽ ഹൗലി ഇലാ ഹൗലിൻ ഖാബിൽ. ഒരു കൊല്ലത്തിൻ്റെ തുടക്കം മുതൽക്ക് വരുന്ന വർഷം വരെ ഓരോ വർഷവും സ്വർഗം അലങ്കാരത്തിൻ്റെ നിർമ്മാണങ്ങളുടെ അലങ്കാരത്തിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടേയിരിക്കും. അങ്ങനെ സ്വർഗം ഓരോ വർഷവും പരിശുദ്ധ റമദാനിന് വേണ്ടി പ്രത്യേകം അലങ്കരിക്കപ്പെടുന്നു. റമദാനിന് അല്ലാഹു തആല നൽകിയ ഒരു മഹത്വമാണ്. ഈ ഹദീസിൻ്റെ വ്യാഖ്യാനത്തിൽ ഇമാം ഇബ്നു ഹജർ അൽ-ഹൈത്തമി റളിയല്ലാഹു അൻഹു പറഞ്ഞു, അങ്ങനെ പറഞ്ഞാൽ അതിൻ്റെ ഉദ്ദേശം ശവ്വാൽ മാസം തുടക്കം മുതലേ, പരിശുദ്ധ റമദാനിൻ്റെ തുടക്കം വരെ സ്വർഗത്തിന് പ്രത്യേകമായ അലങ്കാരങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വതആല കൊടുത്തുകൊണ്ടേയിരിക്കും, റമദാനിനെ സ്വീകരിക്കാൻ വേണ്ടിയുള്ള അലങ്കാരം. അങ്ങനെ
റമദാനിന്റെ മഹത്വമായി നമ്മളൊരു ഒരാളെ സ്വീകരിക്കാൻ നല്ല അലങ്കാരത്തോടുകൂടി ഒരു സ്ഥലം സജ്ജമാക്കിയാൽ അത് തുറന്നു കാണിക്കുന്ന ഒരു സമയം ആ സമയമാണ് വാസ്തവത്തിൽ സ്വർഗത്തിൻ്റെ വാതിലുകൾ തുറക്കപ്പെടും എന്ന് പറയുന്ന പരിശുദ്ധ റമദാനിലെ ദിവസം. മലക്കുകൾക്ക് സ്വർഗത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരുക്കി വെച്ചിട്ടുള്ള അലങ്കാരങ്ങൾ അഥവാ മുഅ്മിനീങ്ങളായ മനുഷ്യർക്ക് വേണ്ടി അല്ലാഹു തആല ഒരുക്കി വെച്ചിട്ടുള്ള അലങ്കാരങ്ങൾ മലക്കുകൾക്ക് കാണിച്ചു കൊടുക്കാൻ റമദാനിൻ്റെ മഹത്വം പ്രമാണിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല മലക്കുകൾക്ക് അവസരം ഒരുക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് പറഞ്ഞുകൊണ്ട് പഠിപ്പിച്ചു, ഫൈദാ ഖാന അവ്വൽ യൗമിൻ മിൻ റമദാൻ ഹബ്ബത്ത് റീഹുൻ തഹ്തൽ അർസ്. റമദാനിൻ്റെ തുടക്കമാകുമ്പോൾ തന്നെ അർശിൻ്റെ ചുവടെ നിന്ന് ഒരു വല്ലാത്ത പരിമളമുള്ള കാറ്റ് അടിച്ചു വീശു. ആ കാറ്റ് അടിച്ചു വീശുന്നത് അലൽ ഹൂറിൽ ഐൻ, സ്വർഗത്തിൽ മുഅ്മിനീങ്ങളായ നോമ്പുകാരായ മുത്തഖീങ്ങളായ ഭർത്താക്കന്മാരെ സ്വീകരിക്കാൻ കാത്തിരിക്കുന്ന സുന്ദരികളായ ഹൗറുല്ലീങ്ങൾ അവരിലേക്ക് ഈ കാറ്റ് അടിച്ചു വീശു. ഫയഖുൽന യാ റബ്ബി, സ്വർഗത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല മുഅ്മിനീങ്ങളായ പുരുഷന്മാർക്ക് ഏറ്റവും സന്തോഷത്തിനു വേണ്ടി നൽകുന്നത് അവരുടെ ജീവിതത്തിൽ ഭൂമിയിൽ കൂട്ടാളികളായി ഉണ്ടായിരുന്ന തഖ്വയോടുകൂടെ ജീവിച്ച ഈമാനോടുകൂടി മരിച്ച നമ്മുടെ നാട്ടിലെ ഭാര്യമാരെ തന്നെയാണ്. പക്ഷേ അവിടെ എത്തുമ്പോൾ ഇന്നുള്ളതുപോലെയുള്ള അനാരോഗ്യപരമായ പ്രശ്നങ്ങളോ ശരീരത്തിൻ്റെ പുഷ്ടി നഷ്ടപ്പെട്ടു പോകലോ ഭംഗി നഷ്ടപ്പെട്ടു പോകലോ അങ്ങനെ ഒരു ഭർത്താവിന് സന്തോഷം നൽകാൻ സാധിക്കാത്ത യാതൊരു ചുറ്റുപാടുകളും ഉണ്ടാവുകയില്ലെന്ന് മാത്രമല്ല, ഏറ്റവും കൂടുതൽ ഭംഗിയും സൗന്ദര്യവും സന്തോഷവും നൽകുന്ന ഹൂറുൽ ഈങ്ങളായ സ്ത്രീകളെക്കാൾ ഏറ്റവും കൂടുതൽ ഭംഗിയും സൗന്ദര്യവും സന്തോഷവും സ്നേഹവും പരിമളവും എല്ലാം ഇവിടെ വെച്ച് നമ്മുടെ കൂടെ ജീവിച്ച ഭാര്യമാർ സ്വർഗത്തിലെത്തിയാൽ അവർക്കായിരിക്കുമെന്ന് ഹദീസുകൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ഞാനിത് പറയുന്നത് വയലെടുക്കാൻ വേണ്ടി വന്ന സ്ത്രീകളും പുരുഷന്മാരും ഉണ്ടാവും. സ്ത്രീകൾക്ക് ഹൂറുല്ലീങ്ങളെ സംബന്ധിച്ച് പറയുമ്പോൾ ഞങ്ങളുടെ കാര്യം പരുങ്ങലാണ് എന്നൊരു തോന്നൽ വേണ്ട എന്നതുകൊണ്ടാണ് ഞാൻ അത് ഇടയ്ക്ക് സൂചിപ്പിച്ചിട്ടുള്ളത്. മഹാനായ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഫയഖുൽന, സ്വർഗത്തിൽ ഈ പരിമളം അടിച്ചു വീശുമ്പോൾ അവിടെ വച്ച് നോമ്പുകാരായ ഭർത്താക്കന്മാരെ സ്വീകരിക്കാനിരിക്കുന്ന ഹൂറുല്ലീങ്ങൾ പറയുന്നു, യാ റബ്ബി ഇജ്അൽ ലനാ മിൻ ഇബാദിക അസ്വാജൻ തഖറു ബിഹിം അയ്നുനാ വ തഖറു അയ്നുഹും ബിനാ. അല്ലാഹുവേ, ഞങ്ങൾക്ക് സന്തോഷമുണ്ടാക്കുന്ന ഭർത്താക്കന്മാരെ നിന്റെ അടിമകളിൽ നിന്ന് ഞങ്ങൾക്ക് നീ തരണം. ഞങ്ങൾക്കവരെ കൊണ്ടും ഞങ്ങൾ കൊണ്ട് അവർക്കും സന്തോഷം നൽകുന്ന ഭർത്താക്കന്മാർ ഞങ്ങൾക്ക് നൽകണമെന്ന് സ്വർഗത്തിൽ പരിശുദ്ധ റമദാനിനെ ആദരിച്ച് റമദാനിൻ്റെ വകയിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന ആ പരിമളം അടിച്ചു വീശുന്ന ആ ഒരു കാറ്റടിക്കുമ്പോൾ സ്വർഗത്തിലുള്ള സ്ത്രീകൾ പ്രാർത്ഥിക്കുമെന്ന് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്. അങ്ങനെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ഭൂമിയിൽ മാത്രമല്ല സ്വർഗത്തിലടക്കം മഹത്വം പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വല്ലാത്ത മാസമാണ് പരിശുദ്ധ റമദാൻ എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതുകൊണ്ടാണല്ലോ മറ്റുള്ള മാസങ്ങളിൽ നിന്നെല്ലാം വ്യത്യസ്തമായി റമദാനിൽ പള്ളിയിലെ ജമാഅത്തിന് പങ്കെടുക്കാനും
സൽക്കർമ്മങ്ങൾ ചെയ്യാനും ഖുർആനോദാനും ദിക്റു ചൊല്ലാനും സലാത്ത് ചൊല്ലാനും ദുആയിൽ പങ്കെടുക്കാൻ അതുപോലെ സദഖ ചെയ്യാനും ഇത്തികാഫിരിക്കാനും നല്ല കാര്യങ്ങൾക്കൊക്കെ മുസ്ലിമീങ്ങൾ കൂടുതൽ സമയം കാണുന്നത് പരിശുദ്ധ റമദാനിന് അങ്ങനെയൊരു മഹത്വമുണ്ടെന്ന് നമ്മൾ നന്നായി വിശ്വസിക്കുകയും അംഗീകരിക്കുകയും ചെയ്തിട്ടുള്ളത് കൊണ്ടാണ്. ആ മഹത്തായ പരിശുദ്ധ റമദാനിൽ നിന്ന് ഒരു കുറേ ദിവസങ്ങൾ മൂന്നിലൊന്നിൻ്റെ മേലെ കഴിഞ്ഞുപോയി. ഇനി ചുരുങ്ങിയ സമയങ്ങളാണ് നമുക്ക് ബാക്കിയുള്ളത്. അല്ലാഹു തആല ഈ മഹത്തായ റമദാനിനെ സ്വീകരിക്കാൻ നമുക്കവസരം തന്നതുപോലെ യാത്രയേക്കാനും വീണ്ടും ജീവിതത്തിൽ പലതവണ സ്വീകരിക്കാനും അല്ലാഹു തആല ഭാഗ്യം നൽകുമാറാകട്ടെ. ഞാൻ ഇന്ന് വൈകുന്നേരം നോമ്പ് തുറന്നിറങ്ങുമ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട അബൂബക്കർ ഹാജി പൊന്നങ്കോട് അദ്ദേഹം എന്നോട് പറഞ്ഞു, നമ്മുടെ ഈ വഅദിനെ സംബന്ധിച്ച് രണ്ട് ദിവസം മുമ്പ് കണ്ടപ്പോഴും സംസാരിച്ച ആളായിരുന്നു നമ്മുടെ മുടവന്തേരി തൂണേരി അടുത്ത് പട്ടാണിക്കടറിൻ്റെ അടുത്ത് മരണപ്പെട്ടുപോയ അബ്ദുള്ള ഹാജി എന്ന് എന്നോട് പറഞ്ഞു. അദ്ദേഹം തറാവീ നിസ്കരിച്ചിരുന്നു, നോമ്പെടുത്തിരുന്നു. ഇതുപോലെ നമ്മുടെ വഅദ് പരിപാടികളെല്ലാം മുന്നിൽ വന്നിരിക്കുന്ന മറ്റൊരു അബ്ദുള്ള ഹാജി ചിയ്യൂർ അല്ലേ, അബ്ദുള്ള ഹാജി എല്ലാ വഅദിൻ്റെ സദസ്സിലും, ഇപ്പം നമ്മൾ നാദാപുരത്ത് പറഞ്ഞ വഅദിൻ്റെ സദസ്സിലൊക്കെ മുന്നിൽ ഉണ്ടാവും. ചിലപ്പോൾ ക്ഷീണം കൊണ്ട് ഉറങ്ങിപ്പോവും. അദ്ദേഹം തന്നെ പറയും, ഞാൻ ഉറങ്ങിയാൽ നിരക്കല്ല, ഞാൻ സദസ് പോയിരിക്കും എന്ന് പറഞ്ഞ് വന്നിരുന്ന അബ്ദുള്ള ഹാജി അദ്ദേഹവും ജമാഅത്തിനും നിസ്കാരത്തിനൊക്കെ പങ്കെടുത്തിരുന്നു. അദ്ദേഹവും മിന്നാന്ന് മരണപ്പെട്ടുപോയി. അതുപോലെ കഴിഞ്ഞ വർഷം നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന പലരും, നമ്മുടെ കായക്കൊടി അബ്ദുള്ള മുസ്ലിയാരുടെ പിതാവ് ഈ അടുത്ത് മരണപ്പെട്ടുപോയി. ഈ റമദാനായതിന് ശേഷം പല സ്ത്രീകളും പുരുഷന്മാരും നമ്മളെ വിട്ടുപിരിഞ്ഞു പോയി. അള്ളാഹുവേ, ഞങ്ങളെ വിട്ടുപിരിഞ്ഞു പോയവരാരൊക്കെയുണ്ടോ കഴിഞ്ഞ റമദാനിൻ്റെയും ഈ റമദാനിൻ്റെയും ഇടയിൽ വിട്ടുപിരിഞ്ഞു പോയ എല്ലാ സ്ത്രീകൾക്കും പുരുഷന്മാർ, അതുപോലെ മുമ്പ് കാലങ്ങളിൽ ഞങ്ങളുടെ ഈ സ്ഥാപനത്തിൽ വഅദ് നടക്കുമ്പോൾ വഅദിൻ്റെ സദസ്സിൽ വന്നവർ, ഞങ്ങൾക്ക് ഇവിടെ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു തന്നവർ, തുടക്കത്തിലെ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകിയ മഹാനായ മർഹൂം കണാരെഡ്ഡി ഉസ്താദ് മുതൽ ഞങ്ങളെ വിട്ടുപിരിഞ്ഞു പോയ എല്ലാ പണ്ഡിതന്മാർക്കും മുഅ്മിനീകൾക്കും മുഅ്മിനാത്ത്, ഞങ്ങളെ സ്നേഹിച്ച മുഴുവൻ ആളുകൾക്കും നീ സ്വർഗത്തിൽ ഇടം നൽകണം റഹ്മാനെ. അവർക്കോ ഞങ്ങൾക്കോ ഞങ്ങളിൽ നിന്ന് ആരിൽ നിന്നെങ്കിലുമോ എന്തെങ്കിലും തെറ്റുകളോ കുറ്റങ്ങളോ, മനുഷ്യരെന്ന നിലക്ക് ഞങ്ങളിൽ നിന്നോ ഞങ്ങളെ ഉമ്മബാപ്പമാരിൽ നിന്നോ കുടുംബങ്ങളിൽ നിന്നോ ജീവിച്ചിരിക്കുന്നവരിൽ നിന്നോ മരിച്ചവരിൽ നിന്നോ സംഭവിച്ചു പോയെങ്കിൽ ഞങ്ങളെല്ലാം നിന്റെ സാധുക്കളായ അടിമകളാണ്. ഞങ്ങൾക്കെല്ലാവർക്കും മാപ്പ് തരാൻ വേണ്ടി തന്നെയല്ലേ നീ പരിശുദ്ധ റമദാൻ ഞങ്ങൾക്ക് നൽകിയിട്ടുള്ളത്. ഞങ്ങളുടെ സദസ്സുകളിൽ നിന്ന് ഞങ്ങൾ പിരിഞ്ഞു പോകുമ്പോൾ ഞങ്ങൾക്കും ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്കും ഞങ്ങളുടെ കൂടെ ജീവിക്കുന്നവർക്കും ഞങ്ങളെ സ്നേഹിച്ച മുഴുവൻ ആളുകൾക്കും സർവ തെറ്റുകളും നീ മാപ്പാക്കണം റഹ്മാനെ. അവലുഹു റഹ്മത്തുൻ വഔസതുഹു മഗ്ഫിറ വആഖിറുഹു ഇത്ഖും മിനന്നാർ. അസ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ മഹത്തെ സംബന്ധിച്ച് പറയുമ്പോൾ അതിൻ്റെ പ്രാരംഭം തന്നെ കാരുണ്യമാണ്, അനുഗ്രഹമാണ് എന്നാണല്ലോ പറഞ്ഞിട്ടുള്ളത്. അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹങ്ങൾ ധാരാളമായി ചൊരിക്കുന്ന ഒരു മാസം. ഈ മാസത്തെ സ്വീകരിക്കാനും ഈ മാസത്തിൽ ഒരുമിച്ച് കൂടാനും അള്ളാഹു തആല നമുക്ക് അവസരം തന്നതിൽ അള്ളാഹുവിന് ധാരാളം നന്ദി ചെയ്യേണ്ടവരാണ് നാം. ധാരാളം നന്ദി ചെയ്യുക, അതിനുള്ളൊരു നന്ദി ബോധം നമുക്കുണ്ടായിരിക്കണം. കസേരകൾ കുറച്ച് മുന്നോട്ടിട്ടുള്ളൂ, ബാക്കിൽ സ്ഥലമില്ലെങ്കിൽ നല്ല നന്ദി ബോധം. അങ്ങനെ കസേര നീക്കണ്ട, നല്ല കസേര മുന്നിലിട്ടിട്ട് വരുന്നവർ മുന്നിലുണ്ടാകും. പിന്നെ അതുപോലെ തന്നെ അവിടെ ആ സൈഡിൽ ഇരിക്കാം, ആ മുറ്റത്ത് കൊലായി. അങ്ങനെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തന്ന വലിയ ഒരു അനുഗ്രഹമാണ് ഈ പരിശുദ്ധ റമദാനിനെ സ്വീകരിക്കാൻ അള്ളാഹു തആല നമുക്ക് അവസരം തന്നുവെന്ന്. അതിനുള്ളൊരു നന്ദി എന്നോണം ഒരു ചെറിയ സമയം, കൂടുതൽ സമയം
ദീർഘിപ്പിച്ച് സംസാരിക്കുകയില്ല, സംസാരിക്കാൻ ഉദ്ദേശിച്ചിട്ടുമില്ല. അള്ളാഹു ചെറിയ സമയത്തിനുള്ളിൽ നമുക്ക് ബർക്കത്ത് നൽകട്ടെ. കുറേ മണിക്കൂറുകളൊന്നും സംസാരിക്കേണ്ടതില്ല. അങ്ങനെ സംസാരിച്ചാൽ നമ്മളൊക്കെ നോമ്പെടുക്കുന്നവരും തറാവീഹ് നിസ്കരിക്കുന്നവരും അതുപോലെ മറ്റ് ജോലിയുള്ളവരുമൊക്കെയാണ്, എല്ലാവരും ബുദ്ധിമുട്ടിപ്പോകും. അതുകൊണ്ട് ഇൻഷാ അല്ലാ ചുരുങ്ങിയ സമയം കൊണ്ട് ഞാൻ ഇന്നത്തെ പ്രസംഗം നിർത്തും. ബാക്കി ഇൻഷാ അല്ലാ നാളേക്കും. അസ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അതാക്കും റമദാനു സഹ്റുൻ മുബാറകുൻ, നിങ്ങൾക്ക് റമദാൻ വന്നിരിക്കുന്നു, അത് അനുഗ്രഹീതമായ മാസം. ഫുരിള അലൈക്കും സിയാമുഹു, ആ റമദാനിൽ നോമ്പെടുക്കൽ നിങ്ങളുടെ മേൽ നിർബന്ധമാക്കപ്പെട്ടു. തുഫ്തഹു ഫീഹി അബ്വാബു സമാ, ആകാശങ്ങളുടെ വാതിലുകൾ, അള്ളാഹു തആല സർവ്വ അനുഗ്രഹങ്ങളും ചൊരിക്കുന്നത് ആകാശഭാഗത്തു നിന്നാണ്. അവൻ്റെ മലക്കുകൾ ഉള്ളതും ആകാശത്തിലാണ്. വലിയ വലിയ മഹത്വമേറിയതൊക്കെ ഉള്ളത് ഉപരിമണ്ഡലത്തിലാണ്. ആകാശത്തിൻ്റെ കവാടങ്ങൾ തുറക്കപ്പെടും. വതുഗ്ലഖു ഫീഹി അബ്വാബുൽ ജഹീം, നരകത്തിൻ്റെ വാതിലുകൾ അടക്കപ്പെടും. അഥവാ നരകത്തിലേക്ക് പോകുന്ന, നരകത്തിൻ്റെ കവാടത്തിലേക്ക് പോകുന്ന പ്രവർത്തനങ്ങളിൽ നിന്ന് മനുഷ്യൻ മാറി സ്വർഗത്തിലേക്ക് പോകുന്ന വഴിയിലേക്ക് മനുഷ്യൻ കടക്കുന്ന മാസമാണ് പരിശുദ്ധ റമദാൻ. വതുഗല്ലു ഫീഹി മറദത്തു ശയാത്തീൻ, ശൈത്താൻമാരിൽ വലിയ വികൃതിയുള്ള വലിയ വലിയ ശൈത്താൻമാർ അവരെ പിടിച്ച് കെട്ടപ്പെടും. അഥവാ സാധാരണയായി നിസ്കരിക്കാത്തവൻ നിസ്കരിക്കണമെന്ന ബോധമുണ്ടാകുന്നു, അല്ലെങ്കിൽ ഖളാവുന്നവൻ ഖളാക്കണ്ട എന്നുള്ള ബോധമുണ്ടാകുന്നു, ജമാഅത്തിന് പങ്കെടുക്കാത്തവന് ജമാഅത്തിന് പങ്കെടുക്കണമെന്ന നിർബന്ധം തോന്നുന്നു. അങ്ങനെ ശൈത്താനിന് വഴിപ്പെടുന്നതിന് പകരം അള്ളാഹുവിന് വഴിപ്പെടുന്ന മനസ്ഥിതിയിലേക്ക് മനുഷ്യൻ വരുന്നു. അങ്ങനെയുള്ള ഒരു മഹത്തായ മാസമാണ്. ലില്ലാഹി ഫീഹി ലൈലത്തുൻ ഖൈറുൻ മിൻ അൽഫി ശഹർ, ആ ഒരു ദിവസത്തിൽ, ആ ഒരു മാസത്തിൽ ആയിരം മാസം ഇബാദത്ത് ചെയ്താൽ ലഭിക്കുന്ന പ്രതിഫലത്തെക്കാൾ കൂടുതൽ ലഭിക്കുന്ന ഒരു രാത്രിയുണ്ട്. മൻ ഹുരിമ ഖൈറഹ, ആ രാത്രിയുടെ നന്മ ഒരു മനുഷ്യന് ലഭ്യമാകുന്നില്ലെങ്കിൽ ഫഖദ് ഹുരിം, അവൻ സർവ നന്മയും തടയപ്പെട്ടവനായി പോയി, ഭാഗ്യമില്ലാത്തവനായി പോയി എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പഠിപ്പിക്കുകയാണ്. ലൈലത്തുൽ ഖദ്ർ ആകാൻ സാധ്യതയുള്ള രാത്രികൾ എല്ലാം നമ്മുടെ മുന്നിലാണ്. അതുകൊണ്ട് പരിശുദ്ധ റമദാനിലെ ഒന്നാമത്തെ പത്തിൽ വളരെ സജീവമായി ജമാഅത്തിനൊക്കെ പങ്കെടുത്ത് അതുപോലെ ഖുർആനൊക്കെ ഓതി ഒരു പത്ത് കഴിയുമ്പോഴേക്ക് പിന്നോട്ടു പോകുന്ന ഭാഗ്യമില്ലാത്ത ആളുകളുടെ കൂട്ടത്തിൽ നാം പെട്ടുപോകരുത്. മറിച്ച് ദിവസം മുന്നോട്ട് പോകിക്കൊണ്ടിരിക്കുമ്പോൾ റമദാനിൻ്റെ മഹത്വം കൂടിക്കൊണ്ടിരിക്കുകയാണ് എന്ന ബോധം നമുക്കുണ്ടാകണം. ഈ പരിശുദ്ധമായ റമദാനിൽ അല്ലാഹു സുബ്ഹാനഹു വതആല പരിശുദ്ധ ഖുർആൻ ഇറക്കി എന്നതാണല്ലോ ഏറ്റവും വലിയ മഹത്വമായി ഖുർആൻ പറഞ്ഞിട്ടുള്ളത്. ശഹ്റു റമദാൻ അല്ലദി ഉൻസില ഫീഹിൽ ഖുർആൻ. അതുകൊണ്ട് തന്നെ ഇത് നോമ്പിൻ്റെയും ഖുർആനിൻ്റെയും മാസമാണ്. അതുകൊണ്ടാണ് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറഞ്ഞു, അസ്സിയാമു വൽ ഖുർആനു, മനുഷ്യന്റെ നോമ്പും വൽ ഖുർആനു, ഖുർആനും യസ്ഫഅനി ലിൽ അബ്ദി, മുഅ്മിനായ അടിമക്ക് രണ്ടും റെക്കമെൻഡ് ചെയ്യും. എന്തുകൊണ്ടാണ് റെക്കമെൻഡ് ചെയ്യുന്നത്? യഖൂലു, അസ്സിയാമു, നോമ്പ് പറയും, ഐ റബ്ബി, എന്റെ റബ്ബേ, ഇന്നി മനഅതുഹു ത്വആമ വസ്സഹവാതി ബിന്നഹാർ, സാധാരണ പകൽ സമയത്ത് ചായ കുടിക്കുന്ന, വെള്ളം കുടിക്കുന്ന, ജ്യൂസ് കഴിക്കുന്ന, ഭക്ഷണം കഴിക്കുന്ന, അതുപോലെ പലതും ചെയ്യുന്ന, പല പ്രവർത്തനങ്ങളും നടത്തുന്ന ആ നിന്റെ അടിമയായ മനുഷ്യനെ ഞാൻ അവൻ്റെ വികാരങ്ങൾ മുഴുവനും തടഞ്ഞു, ഭക്ഷണവും വെള്ളവും തടഞ്ഞു. അങ്ങനെ ഞാൻ അവനെ തടഞ്ഞു വെച്ചപ്പോൾ, അഥവാ നീ എൻ്റെ പകലിൽ ഞാൻ എന്നെ സ്വീകരിച്ചുകൊണ്ട് അതെല്ലാം കൈയൊഴിക്കണമെന്ന് പറഞ്ഞപ്പോൾ, അതാ അവനത് കൈയൊഴിച്ചുകൊണ്ട് ജീവിച്ചവനാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ദോഷങ്ങൾ നീ മാപ്പ് കൊടുക്കണം, അദ്ദേഹത്തെ നരകത്തിലാണ്ടിടാൻ പറ്റില്ല, ഞാൻ റെക്കമെൻഡ് ചെയ്യുകയാണ്. വയഖൂലുൽ ഖുർആനു, ഖുർആൻ റബ്ബിനോട് പറയുന്നു, മനഅതുഹുന്നൗമ ബില്ലൈൽ, രാത്രി സമയത്ത് ഇശാവും നിസ്കരിച്ച് കിടന്നിരുന്ന പലരും അതേ ഇശാവും നിസ്കരിച്ച് കിടക്കുന്നതിന് പകരം നീണ്ട സമയം ഖുർആനോതി നിസ്കരിക്കുകയാണ്.
ഇനി അഥവാ നിസ്കാരം വളരെ സ്പീഡിൽ കഴിഞ്ഞാൽ തന്നെ അതാ പാതിരക്കെഴുന്നേറ്റി അവൻ തഹജ്ജുദ് നിസ്കരിക്കുകയാണ്. തഹജ്ജുദ് നിസ്കാരത്തിൽ ഖുർആൻ ഓതുകയാണ്. ഇനി അഥവാ നിസ്കാരത്തിലല്ലെങ്കിലും രാത്രി സമയത്ത് ഖുർആൻ ഓതുകയാണ്. ഖുർആൻ ഓതാൻ ഏറ്റവും പുണ്യമുള്ള സമയമാണ് രാത്രി സമയം, പ്രത്യേകിച്ചും സുബിഹിന് മുമ്പുള്ള സമയം ഖുർആൻ ഓതാൻ ഏറ്റവും പുണ്യമുള്ള സമയമാണ്. അതുകൊണ്ട് തന്നെ ഹദീസിൽ നമ്മൾ കാണുകയാണ് വയഖൂലുൽ ഖുർആൻ പറയാണ് മനഅതുൻ നൗമ ബില്ലൈൽ, രാത്രിയിൽ ഉറങ്ങാൻ ഞാൻ അവനെ വിട്ടിട്ടില്ല, എന്നെ സ്നേഹിച്ചു, എന്നെ ആദരിച്ചു, എന്നെ അംഗീകരിച്ചു, എന്നെ പാരായണം ചെയ്യുകയായിരുന്നു അദ്ദേഹം രാത്രിയിൽ. അതുകൊണ്ട് രാത്രിയിൽ എന്നെ പാരായണം ചെയ്യാൻ ഉറക്കമൊഴിച്ച മനുഷ്യനാണ്, അദ്ദേഹത്തെ നരകത്തിലിടാൻ പറ്റില്ല, അദ്ദേഹത്തിൻ്റെ പാപം പൊറത്തു കൊടുത്തേ പറ്റൂ, എന്റെ റക്കമെന്ന് സ്വീകരിക്കണമെന്ന് അള്ളാഹുവിനോട് ഖുർആൻ റക്കമെന്റ് ചെയ്യുന്നു. നോമ്പിനെയും ഖുർആനിനെയും ആ രണ്ടിനെയും റക്കമെന്റ് ചെയ്യുമ്പോൾ റബ്ബ് തട്ടിക്കളയുന്നില്ല, കാരണം അള്ളാഹു ബഹുമാനിച്ചാദരിച്ചതാണ്, അള്ളാഹു ബഹുമാനിച്ചതാണ്, അള്ളാഹു തേല കൊടുത്ത പവറാണ്. ആ പവർ ലഭിച്ച ഖുർആനും നോമ്പും അള്ളാഹുവിനോട് ശഫാഅത്ത് ചെയ്യുമ്പോൾ പാവപ്പെട്ടവരെ റബ്ബ് സുബ്ഹാനഹു വ തആല തെറ്റുകൾ മാപ്പ് കൊടുത്തുകൊണ്ട് നരകത്തിൽ മോചിപ്പിച്ച് സ്വർഗത്തിലേക്ക് നീക്കുന്നു. അങ്ങനെ ഏറ്റവും മഹത്വമുള്ള, ഏറ്റവും നമ്മൾ പരിഗണിക്കേണ്ടുന്ന രണ്ട് വിഷയം, ഒന്ന് സിയാം നോമ്പാണ്, മറ്റൊന്ന് ഖുർആനാണ്. പരിശുദ്ധ റമദാനിലെ സൽക്കർമ്മങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണത്. അതുകൊണ്ട് തന്നെ എത്രത്തോളം രാത്രി സമയത്ത് ഖുർആൻ ഓതാൻ കഴിയുമോ, അതുപോലെ സുബിഹിന് മുമ്പ് എഴുന്നേറ്റ് എത്ര സമയം നിസ്കരിക്കാൻ കഴിയുമോ അത്രയും സമയം ഖുർആൻ ഓതി നിസ്കരിക്കാൻ നോക്കണം. അങ്ങനെ നിസ്കരിക്കുമ്പോൾ നമുക്ക് പലർക്കും ഖുർആൻ കൂടുതൽ മനപ്പാടമില്ല, നമ്മൾ ഖുർആൻ ഹാഫിളികളല്ല. അല്ലാഹു ജല്ല ജലാലുഹു ഖുർആൻ പരമാവധി മനപ്പാടമാക്കാൻ നമുക്ക് ഭാഗ്യം നൽകട്ടെ, നമ്മുടെ സന്താന പരമ്പരകൾക്ക് ഭാഗ്യം നൽകട്ടെ. നമ്മുടെ പ്രദേശങ്ങളിൽ ഖുർആൻ മനപ്പാടമാക്കുന്ന പരിപാടി നമ്മുടെ കേരളത്തിൽ വളരെ കുറവായിരുന്നു ഈ അടുത്ത കാലം വരെ. നമുക്കതറിയാം, എൻ്റെ കുട്ടിക്കാലത്തൊക്കെ ഖുർആൻ മനപ്പാടമാക്കുന്ന സംവിധാനം തന്നെ നമ്മുടെ കേരളത്തിൽ ഉണ്ടായിരുന്നില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല മഹാനായ ശൈഖുന കാന്തപുരം ഉസ്താദിന് അല്ലാഹു വലിയ തൗഫീഖ് കൊടുത്ത കൂട്ടത്തിലൊരു തൗഫീഖാണ് ഖുർആൻ മനപ്പാടമാക്കുന്നൊരു സ്ഥാപനം ആരംഭിച്ചു. അൽഹംദുലില്ലാ, ആ ഖുർആൻ മനപ്പാടമാക്കുന്ന സ്ഥാപനം മർക്കസിൽ ആരംഭിച്ചതിന് ശേഷം കേരളത്തിലുടനീളം അൽഹംദുലില്ലാ നമ്മുടെ സിറാജുൽ ഹുദയുടെ കീഴിൽ തന്നെ ഇപ്പോൾ എത്രയോ ഖുർആൻ മനപ്പാടമാക്കുന്ന കോളേജുകൾ നടക്കുന്നുണ്ട്, ഒന്നല്ല രണ്ടല്ല മൂന്നല്ല ഒരുപാട് നടക്കുന്നുണ്ട്. ധാരാളം ചെറുപ്പക്കാരെ ഖുർആൻ മനപ്പാടമാക്കി ഇറങ്ങുന്നുണ്ട്, വലിയ സന്തോഷമാണ്. ഞാനീ കഴിഞ്ഞ ദിവസം ഇന്നലെ വരെ മിനിഞ്ഞാന്ന് വരെ വിദേശ രാജ്യത്തായിരുന്നു, അവിടെ ചെന്നപ്പോൾ എന്തൊരു സന്തോഷമാണ്, എത്രയോ പള്ളികളിൽ ഖുർആൻ മനപ്പാടമാക്കിയ ഹാഫിളീങ്ങൾ നമ്മുടെ കേരളത്തിൽ നിന്ന് അവിടെ ഇമാമത്ത് നിൽക്കുകയാണ്, അവിടെ ഖുർആൻ ഓതുകയാണ്, അവിടെ 20 റക്അത്ത് തറാവീഹ് അതുപോലെ നിസ്കരിക്കുന്ന തറാവീഹിൻ്റെ റക്അത്തുകൾക്ക് അവർ ഇമാമത്ത് നിന്ന് നീണ്ട സമയം ഖുർആൻ ഓതുകയാണ്. ഞാനൊരു വീട്ടിൽ ചെന്നു, ഒരു വലിയ മുതലാളിയുടെ വീട്ടിൽ ചെന്നു, അവിടെ നോക്കുമ്പോൾ 4 ഹാഫിളീങ്ങൾ, അദ്ദേഹം റമദാനിൽ സ്പെഷ്യലായി കേരളത്തിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ആ ഹാഫിളീങ്ങളെല്ലാം
അവിടെ തറാവീന് തിരിച്ചും മറിച്ചും നിന്ന് ഇമാമത്ത് നിൽക്കുകയാണ്. വലിയ സന്തോഷം തോന്നി. സുഹൃത്തുക്കളെ, നമ്മൾ എത്ര അധ്വാനിച്ചാൽ എന്താണ്, എത്ര പ്രയാസപ്പെട്ടാൽ എന്താണ്, എന്ത് പ്രയാസങ്ങൾ കേട്ടാൽ എന്താണ്, എന്ത് ആര് പറഞ്ഞാൽ എന്താണ്, നമുക്ക് അള്ളാഹുവിൻ്റെ തൗഫീഖ് കൊണ്ട് എത്രയോ ആയിരക്കണക്കിന് ഖുർആൻ മനപ്പാടമാക്കുന്ന മക്കളെ വളർത്താൻ നമ്മുടെ സ്ഥാപനങ്ങൾ മുഖേന അള്ളാഹു അവസരം തന്നില്ലേ, അതിൻ്റെ സന്തോഷമുണ്ടോ പറഞ്ഞാൽ തീർക്കാൻ കഴിയുന്നു. അള്ളാഹുവേ, ഞങ്ങളെ സ്ഥാപനങ്ങൾക്ക് വിദേശങ്ങളിലും നാടുകളിലും പ്രവർത്തിക്കുന്നവരും പ്രവർത്തിച്ചവരും സഹായിച്ചവരും സഹായിക്കുന്നവരും ആരുണ്ടോ അവർക്കെല്ലാം സാധുക്കളായ ഞങ്ങൾക്കും ഖുർആനിൻ്റെ റെക്കമെൻഡ് നൽകണേ അല്ലാഹ്. ഖുർആനിൻ്റെ ശഫാഅത്ത് കൊണ്ട് ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാഹ്. സുഹൃത്തുക്കളെ, ഞാൻ പറഞ്ഞു വരുന്നത് നമ്മ പോലുള്ളവർ, ഞാനൊക്കെ കുട്ടിക്കാലത്ത് ഖുർആൻ മനഃപ്പാടമാക്കാനുള്ള സംവിധാനം ഇന്നത്തതുപോലെ നമ്മുടെ നാടുകളിലില്ലായിരുന്നു. ആ കാലഘട്ടത്തിൽ നമുക്ക് കൂടുതൽ ഖുർആൻ മനഃപ്പാടമാക്കാൻ കഴിഞ്ഞില്ല. അതിൻ്റെ പേരിൽ നമുക്കൊക്കെ വേദനയുണ്ട്. എന്നാൽ ഞാനൊരു കാര്യം പറയട്ടെ, നമുക്ക് സൂറത്ത് യാസീൻ അറിയാമല്ലോ, പലർക്കും തബാറക്ക സൂറത്ത് കാണാതെ അറിയാമല്ലോ, അതുപോലെ പല സൂറത്തുകളും അറിയാമല്ലോ. അറിയാവുന്ന സൂറത്തുകൾ, അറിയാവുന്ന ആയത്തുകൾ ആവർത്തിച്ചോതിയിട്ട് നമ്മൾ സുബ്ഹിന് മുമ്പ് ഒരൽപ്പസമയം നിസ്കരിക്കാൻ അവസരമുണ്ടാക്കിയാൽ ഉറക്കമൊഴിച്ച് നിസ്കരിച്ചു എന്ന് പറയുന്ന വലിയ ഒരു പ്രതിഫലം പരിശുദ്ധ റമദാനിൽ നമുക്ക് നേടാൻ സാധിക്കും. അതിൻ്റെ പുറമേ നമ്മുടെ തറാവീഹ് നിസ്കാരം, അൽഹംദുലില്ലാ, തറാവീഹ് നിസ്കാരം നാല് മദ്ഹബിലും 20 റക്അത്താണ് നമ്മൾ നിസ്കരിക്കാറുള്ളത്. മഹാനായ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം 3 ദിവസമാണ് പരസ്യമായ ജമാഅത്തായി തറാവീഹ് നിസ്കരിച്ചത്. അത് നിസ്കരിക്കുന്നതിന് മുമ്പ് അസറിൻ്റെ ശേഷം ഒരു അനൗൺസ് നടത്തിയിരുന്നു, ഇന്ന് രാത്രി ഒരു സ്പെഷ്യൽ നിസ്കാരമുണ്ടെന്ന് നേരത്തെ അസറിൻ്റെ ശേഷം പറഞ്ഞിരുന്നു. അങ്ങനെയാണ് നിസ്കാരം നിർവഹിച്ചത്. 23-ാം രാവ് പിറ്റേ ദിവസം നിസ്കരിച്ചില്ല. അതിൻ്റെ പിറ്റേ ദിവസം 25-ാം രാവും അതുപോലെ തന്നെ അസറിന് ശേഷം ഒരു പ്രചരണം നടത്തി അന്ന് നിസ്കരിച്ചു. പിറ്റേ ദിവസം നിസ്കരിച്ചില്ല. 27-ാം രാവും അതേ 26-ന് പകലിൽ അതാ അസറിന് ശേഷം ഒരു പ്രചരണം നടത്തി അന്ന് രാത്രിയും നിസ്കരിച്ചു. അങ്ങനെ 3 ദിവസവും ഓരോ ദിവസവും സ്പെഷ്യലായ നിസ്കാരം നിർവഹിച്ച വിവരം അറിഞ്ഞപ്പോൾ സഹാബികൾ നിസ്കാരത്തിന് കൂടുതൽ ഒരുമിച്ചുകൂടി. അങ്ങനെ 3 ദിവസമാണ് പരസ്യ ജമാഅത്ത് നടത്തിയത്. 4-ാം ദിവസം ആവേശത്തോടെ വന്ന സഹാബത്തിൻ്റെ മുന്നിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇറങ്ങി വന്നില്ല. അവിടുന്ന് സുബ്ഹിക്ക് വന്നു. വന്നിട്ട് പറഞ്ഞു, നിങ്ങൾ ആവേശത്തോടെ വന്നതെനിക്കറിയാം, പക്ഷേ നിങ്ങളുടെ ആവേശം കണക്കിലെടുത്ത് ഇത് ഫർളായിപ്പോയാൽ എൻ്റെ ഉമ്മത്തിൽ നിന്ന് ബുദ്ധിമുട്ട് സംഭവിക്കുമോ? എൻ്റെ ഉമ്മത്തിന് അത് ഭയപ്പെട്ടിട്ടാണ്, നിർബന്ധമാകേണ്ടതില്ല, സുന്നത്തായി നിന്നാൽ മതി എന്ന താൽപ്പര്യമാണ്. അത് നമ്മളോടുള്ള ഒരു കനിവാണ്, അവിടുത്തെ റഹ്മത്തിൻ്റെ ഭാഗമാണ്. നിർബന്ധമായ കർമ്മം ചെയ്തില്ലെങ്കിൽ നരകത്തിൽ പോകേണ്ടി വരുമല്ലോ, അതുകൊണ്ട് തന്നെ അതിനൊരവസരം വേണ്ടെന്ന് വെച്ചതാണ്. പക്ഷേ നിങ്ങളാ നിസ്കാരം നിർവഹിച്ചോളൂ, അവിടുന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, അതാ നിങ്ങൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ റമദാൻ നിങ്ങളെ മുന്നിലേക്ക് തന്നിരിക്കുന്നു. ആ റമദാനിൽ ഫറളല്ലാഹു അലൈക്കും സിയാമഹു, ആ റമദാനിലെ നോമ്പ് അല്ലാഹു നിങ്ങൾക്ക് ഫർളാക്കിയതാണ്. വസനൻതു ലക്കും ഖിയാമഹു, ആ റമദാൻ നിസ്കാരം നിങ്ങൾക്ക് ഞാൻ സുന്നത്താക്കിയതാണ്. റമദാൻ നിസ്കാരം എന്ന് പറഞ്ഞൊരു നിസ്കാരമുണ്ട്. അതുകൊണ്ടാണ് ആ നിസ്കാരത്തിന് 2 പേരാണ്, ഒന്ന് തറാവീ, മറ്റൊന്ന് ഖിയാമു റമദാൻ.
ഖിയാം റമദാൻ എന്ന് കരുതിയാലും നിയ്യത്തിന് കുഴപ്പമില്ല, തറാവീഹ് എന്ന് കരുതിയാലും കുഴപ്പമില്ല. തറാവീഹിൽ നിന്നുള്ള രണ്ടിറക്കയത്ത് നിസ്കാരം ഇമാമോടുകൂടെ ഞാൻ നിസ്കരിക്കുന്നു എന്നാണ് നമ്മൾ സാധാരണയായി കരുതാറുള്ളത്. അവിടെ ഒരാൾ ഖിയാം റമദാനിൽ നിന്നുള്ള രണ്ടിറക്കയത്ത് നിസ്കാരം എന്ന് കരുതിയാലും കുഴപ്പമില്ല. കാരണം ഖിയാം റമദാൻ എന്ന് പറയുന്നതും തറാവീഹ് എന്ന് പറയുന്നതും രണ്ടും ഒരേ നിസ്കാരത്തിനാണ്. അതിന് രണ്ട് പേരാണ്, ഒന്ന് ഖിയാം റമദാൻ, റമദാൻ നിസ്കാരം. റമദാനിൽ മാത്രമുള്ള നിസ്കാരമായതുകൊണ്ടാണ് റമദാൻ നിസ്കാരം എന്നൊരു പേര് അതിന് ലഭിച്ചിട്ടുള്ളത്. ഏതുപോലെ സലാത്തുൽ ജുമാ വെള്ളിയാഴ്ച മാത്രമുള്ള നിസ്കാരമായതുകൊണ്ടാണ് ജുമാ നിസ്കാരം എന്ന പേര് കിട്ടിയത്, ഇതുപോലെ ഖിയാം റമദാൻ, റമദാൻ നിസ്കാരം. അതിനു വേണ്ടി തന്നെ മറ്റൊരു പേരാണ് തറാവീഹ്. തറാവീഹ് എന്ന വാക്കിൻ്റെ അർത്ഥം വിശ്രമങ്ങൾ എന്നാണ്. അങ്ങനെ വിശ്രമങ്ങൾ നടത്തുന്ന നിസ്കാരം എന്ന് ആ നിസ്കാരത്തിന് പേര് വരാൻ കാരണം മഹാനായ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ കാലം വരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ശേഷം തറാവീഹ് നിസ്കാരം സഹാബികൾ നിസ്കരിച്ചിരുന്നു. പക്ഷേ അത് ഒറ്റ ജമാഅത്തായിട്ടല്ല നിർവഹിച്ചത്, ഒന്നും രണ്ടും മൂന്നുമൊക്കെ ആളുകളുടെ ചെറിയ ജമാഅത്തുകളും ഒറ്റ ഒറ്റക്കായും ഒക്കെ വീട്ടിൽ വെച്ചും പള്ളിയിൽ വെച്ചുമൊക്കെ നിസ്കരിച്ചു വന്നു. ആ നിസ്കാരം ഒറ്റ ജമാഅത്തായി സംഘടിപ്പിച്ചാൽ അതാണല്ലോ നല്ലത്. മൂന്ന് ദിവസം നബിതങ്ങൾ അങ്ങനെ ചെയ്ത് കാണിച്ചിട്ടുണ്ടല്ലോ, പിന്നെ അത് ആവേശം കണ്ട് ഫർളായി പോകണ്ടെന്ന് കരുതിയാണല്ലോ നിർത്തിയത്. അള്ളാഹുവിൻ്റെ റസൂൽ വഫാത്തായി പോയ സ്ഥിതിക്ക് ഇനി ഫർളായി പോകുന്നത് പേടിക്കേണ്ടതില്ലല്ലോ എന്ന് മനസ്സിലാക്കി ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു എല്ലാവരെയും ഒരുമിച്ച് കൂട്ടി ഒറ്റ ജമാഅത്തായി പള്ളിയിൽ വെച്ച് തറാവീഹ് പുനഃസംഘടിപ്പിച്ചു. ആ പുനഃസംഘടിപ്പിച്ച ജമാഅത്തിന് ഇമാമായി നിസ്കാരം നിർവഹിക്കാൻ തമീമുദ്ദാരി റളിയല്ലാഹു അൻഹുവിനെ ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹുവിനെ നിശ്ചയിച്ചു. ആ മഹാന്മാർ അതാ 21 റക്അത്തും 23 റക്അത്തുമായി 20 റക്അത്ത് തറാവിയും 1 റക്അത്ത് വിത്റുമായും, ചിലപ്പോൾ 20 റക്അത്ത് തറാവിയും 3 റക്അത്ത് വിത്റുമായും അവർ ജമാഅത്തായി നിസ്കാരം നിർവഹിച്ചു. അങ്ങനെ ഒന്നിച്ച് ജമാഅത്തായി 20 റക്അത്ത് തറാവിയെ നിസ്കരിച്ചു. അതിനു മുമ്പ് വിത്റിലെ ജമാഅത്ത് മാത്രം ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ജമാഅത്തായി സംഘടിപ്പിച്ചിരുന്നു. അന്ന് 11 റക്അത്ത് വിത്റായിരുന്നു, ജമാഅത്തായി ഉബയ്യ് ഇബ്നു ഖാരി റളിയല്ലാഹു അൻഹു തമീമുദ്ദാരി റളിയല്ലാഹു അൻഹു നിസ്കരിച്ചിരുന്നത്. ആ റിപ്പോർട്ട് കണ്ട് ചിലരത് തറാവീഹ് നിസ്കാരമാണെന്ന് വിചാരിച്ചു പോയവരുണ്ട്. അത് വാസ്തവത്തിൽ വിത്റിലെ മാത്രം തറാവീഹ്, വിത്റിലെ മാത്രം ജമാഅത്ത് സംഘടിപ്പിച്ചതായിരുന്നു. അതിനുശേഷം 21 റക്അത്ത് ആ മഹാന്മാർ നിസ്കരിച്ചു. 20 റക്അത്തും തറാവീഹ് ഒന്നുമായിരുന്നു, അല്ല വിത്ര് ഒന്നുമായിരുന്നു. അതിനുശേഷം പിന്നീട് അവർ വിത്ര് 3 റക്അത്ത് നിസ്കരിച്ചു. അങ്ങനെ പിന്നീട് 20 റക്അത്ത് തറാവീഹും 3 റക്അത്ത് വിത്റും. അന്ന് മുതൽ ഇന്ന് വരെ മദീനത്തെ പള്ളിയിലും മക്കയിലെ പള്ളിയിലും തുടർന്നുകൊണ്ടേ ഇരിക്കുകയാണ്. അതാണ് 20 റക്അത്ത് തറാവീഹ്. ആ 20 റക്അത്ത് തറാവീഹ് സഹാബത്ത് നിസ്കരിക്കുന്ന സമയത്ത് പിന്നിൽ നിന്ന് കയറി ചെന്നു ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. കാരണം ഉമർ ഇബ്നുൽ ഖത്താബ് ഭരണാധികാരിയാണ്. ഭരണാധികാരിയായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന് ഒരുപാട് കാര്യങ്ങൾ ചർച്ച ചെയ്യേണ്ടതുണ്ട്, പലർക്കും മുഖം കൊടുക്കേണ്ടതുണ്ട്, പലരുമായും സംസാരിക്കേണ്ടതുണ്ട്, പലരുമായും ബന്ധപ്പെടേണ്ടതുണ്ട്, പല കാര്യങ്ങളും തീരുമാനിക്കേണ്ടതുണ്ട്, നടപ്പാക്കേണ്ടതുണ്ട്. ഒരു ഭരണാധികാരിയുടെ റോൾ എന്തൊക്കെയാണെന്ന് ഞാൻ പറയേണ്ടതില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ജമാഅത്തിന് ഫർളിൻ്റെ ജമാഅത്തിന് ഇമാമത്ത് നിൽക്കാറുണ്ടെങ്കിലും ഈ മഹത്തായ നിസ്കാരത്തിൻ്റെ ജമാഅത്തിന് വേറെ രണ്ട് ഖുർആൻ നന്നായി മനഃപ്പാടമുള്ള പണ്ഡിതന്മാരെ നിശ്ചയിക്കുകയായിരുന്നു. ആ പണ്ഡിതന്മാരാണ് സഹാബികളായ തമീമുദ്ദാരി റളിയല്ലാഹു അൻഹു, ഉബയ്യ് ഇബ്നു ഖാരി റളിയല്ലാഹു അൻഹു. ആ മഹാന്മാർ നിസ്കരിച്ചുകൊണ്ടിരിക്കുമ്പോ ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹു കയറി വരുമ്പോ ഒന്നിച്ചൊരു ജമാഅത്തായി തറാവീഹ് നടക്കുന്നത് കണ്ടപ്പോ അതിന്റെ ബാക്കിലെ സഫിൽ ചെന്നിട്ട് ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹു ആ ജമാഅത്തിൽ പങ്കെടുത്തിട്ടുണ്ട്, ഇരിക്കട്ടെ. ആ നിസ്കാരം നടക്കുന്ന കാഴ്ച കണ്ടപ്പോൾ
عمر بن الخطاب رضي الله عنه പറഞ്ഞ വാചകമാണ് നിഅമ്മത്തിൽ ബിദഅത്തു ഹാദീ നബിദങ്ങൾ മൂന്ന് ദിവസമേ ഒന്നിച്ച് ജമാഅത്തായി നിസ്കരിച്ചിട്ടുള്ളൂ എങ്കിലും ഇതൊരു പുതിയ കാര്യമാണ് 30 ദിവസവും ജമാഅത്തായി ഇങ്ങനെ നിസ്കരിക്കുന്നതെങ്കിലും അതൊരു നല്ല പുതിയ കാര്യമാണ് പുതിയതൊക്കെ മോശമല്ല ഇത് വളരെ നല്ലതാണ് ഒന്നിച്ചുള്ള നിസ്കാരം എന്ന് ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹു അൻഹു പ്രഖ്യാപിക്കുകയും ഒരു സഹാബിക്കും തർക്കമില്ലാതെ അതെല്ലാ സഹാബികളും അംഗീകരിക്കുകയും അങ്ങനെ അന്ന് മുതൽ ഇന്ന് വരെ 20 റകഅത്ത് തറാവീ മക്കയിലും മദീനയിലും നിസ്കരിച്ചു വരുന്നുവെന്ന് മാത്രമല്ല കർമ്മശാസ്ത്ര പണ്ഡിതന്മാരായി ലോകം അംഗീകരിച്ച ഇമാം അബൂ ഹനീഫ ഇമാം മാലിക് ഇമാം ഷാഫിഈ ഇമാം അഹ്മദ് ഇബ്നു ഹംബൽ റളിയല്ലാഹു അൻഹു നാല് ഇമാമീങ്ങളുടെ മദ്ഹബിലും നാല് മദ്ഹബിന്റെ കിതാബുകളിലും 20 റകഅത്ത് തറാവീഹ് തന്നെ രേഖപ്പെടുത്തിയത് കാണാം അങ്ങനെ ഒരു 20 റകഅത്ത് തറാവീഹ് സഹാബികൾ നിസ്കരിച്ചിരുന്നപ്പോൾ നമ്മളെപ്പോലെയല്ല നിസ്കരിച്ചിരുന്നത് എല്ലാവരും എഴുന്നേറ്റ് ഒരു ദിക്റ് ചൊല്ലണം സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ് മഹാന്മാരായ സഹാബികൾ നീണ്ട നിസ്കാരമായിരുന്നു നിസ്കരിച്ചു അതുകൊണ്ട് നിൽക്കാൻ കയ്യാഞ്ഞിട്ട് വടികുത്തി പിടിച്ചു നിന്നതായൊക്കെ ഹദീസിൽ കാണാൻ സാധിക്കും അത്രയും നീണ്ട നിസ്കാരം ആ നിസ്കാരത്തിനിടയിൽ അവർ മക്കയിൽ നിന്ന് നിസ്കരിക്കുന്ന സഹാബികൾ 4 റകഅത്ത് നിസ്കരിച്ചു കഴിഞ്ഞാൽ അവർ 7 പ്രാവശ്യം കഅബ തവാഫ് ചെയ്യാറുണ്ട് മക്കയിൽ വെച്ച് നിസ്കരിക്കുന്ന സഹാബികൾ 4 റകഅത്ത് നിസ്കരിച്ചാൽ ഒരു ചെറിയ റെസ്റ്റ് ചെറിയ വിശ്രമം ആ വിശ്രമ വേളയിൽ വെറുതെ ഇരിക്കണ്ട എന്ന നിലക്ക് അവർ 7 പ്രാവശ്യം കഅബ തവാഫ് ചെയ്തു അങ്ങനെ 4 റകഅത്തിന് ശേഷം ഒരു തവാഫ് പിന്നീട് 8 റകഅത്തിന് ശേഷം വേറൊരു തവാഫ് 12 റകഅത്തിന് ശേഷം വേറൊരു തവാഫ് 16 റകഅത്തിന് ശേഷം വേറൊരു തവാഫ് അങ്ങനെ 4, 8, 12, 16 ഇങ്ങനെ 4 പ്രാവശ്യം പിന്നീട് അവർ തറാവീഹ് കഴിഞ്ഞിട്ട് വിത്രിന്റെ ഇടക്ക് ഒരു 7 പ്രാവശ്യം തവാഫ് ഇങ്ങനെ തവാഫ് ചെയ്തുകൊണ്ട് അവർ നിസ്കരിച്ചതിനാൽ തറാവീഹ് നിസ്കാരം അഥവാ ഇടക്ക് നിസ്കാരത്തിന്റെ ഇടക്ക് വിശ്രമിക്കുന്ന നിസ്കാരം വിശ്രമവേളയിലാണ് ഈ തവാഫ് ചെയ്യുന്നത് അതുകൊണ്ട് തറാവീഹ് എന്ന് പറഞ്ഞാൽ അത് തർവീഹത്ത് എന്ന വാചകത്തിന്റെ ബഹുവചനമാണ് തറാവീഹ് എന്ന് അറബിയിൽ പറയും തർവീഹത്ത് എന്ന് പറഞ്ഞാൽ ഒരു വിശ്രമം തറാവീഹ് എന്ന് പറഞ്ഞാൽ കുറെ വിശ്രമങ്ങൾ അപ്പൊ സലാത്തു തറാവീഹ് എന്ന് പറഞ്ഞാൽ കുറെ വിശ്രമങ്ങളുള്ള നിസ്കാരം സഹാബികൾ വിശ്രമം നടത്തി നിസ്കരിച്ച നിസ്കാരമായതുകൊണ്ട് അതിന് സലാത്തു തറാവീഹ് വിശ്രമങ്ങൾ നടക്കുന്ന നിസ്കാരം എന്ന പേര് കിട്ടി അതാണ് സലാത്തു തറാവീഹ് അപ്പൊ രണ്ട് പേരാണ് സലാത്തു തറാവീഹ് എന്നൊരു പേര് ഖിയാമു റമദാൻ എന്നൊരു പേര് റമദാൻ നിസ്കാരം എന്നൊരു പേര് സലാത്തു തറാവീഹ് റസ്റ്റുകൾ ഉള്ള നിസ്കാരം എന്നൊരു പേര് ഈ രണ്ട് പേരാണ് ആ നിസ്കാരത്തിനുള്ളത് സലാത്തു തറാവീഹ് ഈ തറാവീഹിന്റെ ഇടയ്ക്ക് മക്കയിലുള്ള സഹാബികൾ നന്നാല് റകഅത്ത് കഴിയുമ്പോൾ തവാഫ് ചെയ്തുകൊണ്ട് വിശ്രമിച്ചു നമ്മളെ നാട്ടിൽ ചില സ്ഥലത്ത് 4 റകഅത്ത് കഴിഞ്ഞാൽ ഒരു 3 ഖുൽ ഹുവല്ലാഹു ഓതിയിട്ട് അതുപോലെ ഖുൽ ബിൽ ഫലഖ് ഓതിയിട്ട് ഒരു ദുആ നടത്തുന്ന ചില സ്ഥലങ്ങളുണ്ട് അതൊരു റെസ്റ്റാണ് അതിനുവേണ്ടി ഒരു 3 ഖുൽ ഹുവല്ലാഹു ഓതി അങ്ങനെയല്ലേ ചില പള്ളികളിൽ അങ്ങനെ ഉണ്ട് അല്ലേ ഖുൽ ഹുവല്ലാഹു കണ്ണൂർ ജില്ലയിലൊക്കെ ചില സ്ഥലത്ത് അങ്ങനെ ഉണ്ട് തോന്നുന്നു ചില സ്ഥലത്ത് അങ്ങനെയുണ്ട് വേറെ ചില സ്ഥലത്ത് സുബ്ഹാനല്ലാഹ് വൽഹംദുലില്ലാഹ് വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ എന്ന് 4 റകഅത്ത് കഴിയുമ്പോൾ ഒരു സ്പെഷ്യൽ ദിക്റ് ചൊല്ലി അല്ലെങ്കിൽ അശ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ജന്ന പരിശുദ്ധ റമദാനിൽ ഏറ്റവും വർദ്ധിപ്പിക്കൽ പുണ്യമുള്ള ഒരു ദിക്റാണ് അശ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ജന്ന വഅഊദു ബിക മിനന്നാർ അശ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നത് തൗഹീദിന്റെ കലിമത്താണ് അസ്തഗ്ഫിറുല്ലാഹ് അല്ലാഹുവിനോട് മാപ്പ് ചോദിക്കുകയാണ് അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ജന്ന പടച്ച റബ്ബേ അല്ലാഹുവേ ഞാൻ നിന്നോട് സ്വർഗം ചോദിക്കുന്നു വഅഊദു ബിക മിനന്നാർ ഞാൻ നരകത്തിൽ നിന്ന് കാവൽ ചോദിക്കുന്നു
അങ്ങനെ അല്ലാഹുവിന്റെ തൗഹീദിന്റെ കലിമത്ത് സ്വർഗത്തിന്റെ വാതിലിന്റെ താക്കോലാണല്ലോ ലാ ഇലാഹ ഇല്ലല്ലാ. ആ ലാ ഇലാഹ ഇല്ലല്ലാ അടങ്ങുന്ന തൗഹീദിന്റെ കലിമത്ത് ചൊല്ലി പടച്ചവനോട് അസ്തഗ്ഫിറുല്ലാ എന്ന് പറഞ്ഞ് മാപ്പ് പറഞ്ഞുകൊണ്ട് സ്വർഗം ചോദിക്കുകയും നരകത്തിൽ നിന്ന് കാവൽ ചോദിക്കുകയും ചെയ്യുന്ന ദിക്ര് റമദാനിൽ ഏറ്റവും കൂടുതൽ വർദ്ധിപ്പിക്കേണ്ട ദിക്റാണത്. എല്ലാവരും ഒന്ന് ചൊല്ലിയാട്ടെ, അശ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ അസ്തഗ്ഫിറുല്ലാ. اللهم اني اسالك الجنه واعوذ بك من النار. അത് മനസാന്നിധ്യത്തോടെ ചൊല്ലണം, അപ്പോഴാണ് അതിന്റെ ശരിയായ പുണ്യം നമുക്ക് ലഭിക്കുക. അതേ അശ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അർത്ഥം നമുക്ക് എല്ലാവർക്കും അറിയാം. അല്ലാഹു അല്ലാതെ ആരാധനക്ക് ഇബാദത്തിന് അർഹരില്ലെന്ന് ഞാൻ മനസ്സിലുറപ്പിച്ച് പ്രഖ്യാപിക്കുന്നു എന്നാണ് അബൂജഹൽ പറയാൻ കൂട്ടാക്കാത്ത, ഫിറഔന് പറയാൻ കൂട്ടാക്കാത്ത, നമ്രൂദ് പറയാൻ കൂട്ടാക്കാത്ത, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അമ്പിയാക്കളും അത് പറഞ്ഞതിൻ്റെ പേരിൽ ആ ശത്രുക്കൾ കല്ലെടുത്തെറിഞ്ഞവരാണ്, അവരതാ വേദനിപ്പിച്ചവരാണ്, നാട്ടിൽ നിന്ന് നാടുകടത്തിയവരാണ്. അങ്ങനെ പല ബുദ്ധിമുട്ടുകളും അമ്പിയാക്കളെയും സഹാബികളെയും അവർ നടത്തിയിട്ടുണ്ട്, അങ്ങനെ പല പ്രയാസവും വരുത്തിയിട്ടുണ്ട്. ആ വാചകം ഞാൻ എൻ്റെ മനസ്സിൽ ഉറപ്പിച്ച് പറയാണ്, കാരണം ആ ഒരു നല്ല നിയ്യത്തോടുകൂടി പറയണം. അശ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ. അശ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ. രണ്ടാമത്തെ വാചകമാണ് അസ്തഗ്ഫിറുല്ലാ. അല്ലാഹുവിനോട് ഞാൻ മാപ്പ് ചോദിക്കുന്നു, പൊറുക്കലിനെ ചോദിക്കുന്നു. ആ അർത്ഥം മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് ചൊല്ലണം. അശ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ അസ്തഗ്ഫിറുല്ലാ. അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ജന്ന. അല്ലാഹുവേ ഞാൻ നിന്നോട് സ്വർഗം ചോദിക്കുന്നു, സ്വർഗത്തിന് ഞാൻ അർഹനല്ല, സ്വർഗത്തിന് വേണ്ടി എൻ്റെ കയ്യിലൊന്നുമില്ല, പക്ഷേ കൊടുക്കാൻ അധികാരമുള്ള രാജാവല്ലേ നീ. അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ജന്ന, ഞാൻ സ്വർഗം ചോദിക്കുന്നു. അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ജന്ന വഅഊദു ബിക മിനന്നാർ. നരകത്തിൽ ഒരു സെക്കൻഡും എനിക്ക് സഹിക്കാൻ കഴിയൂല, ഇവിടെയുള്ള ജീതന്നെ ഒരു സെക്കൻഡ് സഹിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഞാൻ രാജാവായ നിന്നോട് ഞാൻ കാവലി ചോദിക്കുന്നു. അഊദു ബിക മിനന്നാർ, നിന്നോട് നരകത്തിൽ ഞാൻ കാവലി ചോദിക്കുന്നു. ഈ അർത്ഥം വരുന്ന ദിക്ര് ഏറ്റവും കൂടുതൽ റമദാനിൽ വർദ്ധിപ്പിക്കാനുള്ള ദിക്രാണ്. റബ്ബേ അത് വർദ്ധിപ്പിക്കാൻ ഞങ്ങൾക്ക് ഭാഗ്യം തരണം റഹ്മാന്. ഞങ്ങളെ അമലുകളൊക്കെ നീ കബൂൽ ചെയ്യണം റഹ്മാന്. അപ്പോ അഊദു ബിക മിനന്നാർ ഈ ദിക്ര് നാല് റക്അത്തുകൾ കഴിഞ്ഞതിന് ശേഷം സ്ഥിരമായി ചൊല്ലി സലാത്ത് ചൊല്ലി നിസ്കരിക്കുന്ന സ്ഥലങ്ങളുണ്ട്. വേറെ ചില സ്ഥലങ്ങളിൽ എല്ലാ ഈ രണ്ട് റക്അത്തിനിടയിലും അലൽ മുസ്തഫ സലാ. അൽ മുസ്തഫ നബി സല്ലല്ലാഹു നിങ്ങളുടെ പേരാണ് അൽ മുസ്തഫ. അതേ അൽ മുസ്തഫ. ആ അൽ മുസ്തഫ എന്ന് പറഞ്ഞാൽ അതിൻ്റെ നേരർത്ഥം തന്നെ ഏറ്റവും തിരഞ്ഞെടുക്കപ്പെട്ട മഹാൻ എന്നാണ്. ആ തിരഞ്ഞെടുക്കപ്പെട്ട നബിതങ്ങളുടെ പേരിൽ സലാത്ത് ചൊല്ലാൻ വേണ്ടി ഒരാൾ ഓർമ്മിപ്പിക്കുകയാണ് അലൽ മുസ്തഫ സലാ. അപ്പോൾ എല്ലാവരും കൂടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പേരിൽ സലാത്ത് ചൊല്ലുകയാണ്. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ്, അല്ലാഹുമ്മ സല്ലി വസല്ലിം അലൈഹി എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളുടെ പേരിൽ സലാത്ത് ചൊല്ലുകയാണ്. അങ്ങനെയും വിശ്രമവേളയിൽ സലാത്ത് ചൊല്ലി നിസ്കരിക്കുന്ന സ്ഥലങ്ങളുണ്ട്. അതെല്ലാം പുണ്യം തന്നെയാണ്, എല്ലാം നല്ലത് തന്നെയാണ്. ഏതായിരുന്നാലും 20 റക്അത്ത് തറാവീഹ് നിസ്കരിക്കുമ്പോൾ നമ്മൾ പരിശുദ്ധ ഖുർആൻ ഓതുന്നത് കേട്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പറയട്ടെ, തറാവീഹ് എന്നല്ല ഏത് നിസ്കാരം നിർവഹിക്കുമ്പോഴും ഇമാമ് കൈകെട്ടിയാൽ ഉടനെ തന്നെ നമ്മളും തക്ബീർ ചൊല്ലിയിട്ട് ഇമാമിൻ്റെ ഓത്ത് ശ്രദ്ധിച്ച് കേൾക്കാൻ ശ്രമിക്കണം. അതുപോലെ ഫാത്തിഹ സൂറത്ത് എല്ലാ റക്അത്തിലും നമുക്ക് നിർബന്ധമാണല്ലോ. അതേസമയത്ത് മസ്ബൂക്കിൻ്റെ റക്അത്തിൽ നമുക്ക് ഫാത്തിഹ ഓതിയാൽ കിട്ടിയത് മതിയെന്ന് നിയമമുണ്ടെന്ന് മനസ്സിലാക്കി ഫാത്തിഹ ലാസ്റ്റ് ആകുന്നത് വരെ കാത്തിരിക്കുന്നവൻ ഭാഗ്യം കെട്ടവനാണ് കേട്ടോ. അങ്ങനെയല്ല വേണ്ടത്. ഇമാം തക്ബീർ ചൊല്ലിയ ഉടനെ നമ്മളും ഉടനെ തക്ബീർ ചൊല്ലുകയാണ് വേണ്ടത്. അങ്ങനെ തക്ബീർ ചൊല്ലി ഒരു സെക്കൻഡെങ്കിലും നിസ്കാരത്തിൽ കഴിച്ചു കൂട്ടാനാ നോക്കേണ്ടത്, നിസ്കാരത്തിൻ്റെ പുറത്ത് കഴിച്ചു കൂട്ടാനല്ല നോക്കേണ്ടത്. ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾക്കൊരു വലിയ ആളുമായി, ഒരു വലിയ പോലീസ് ഉദ്യോഗസ്ഥനുമായി, അല്ലെങ്കിൽ കലക്ടറുമായി, അല്ലെങ്കിൽ ഒരു മന്ത്രിയുമായി, ഒരു മുഖ്യമന്ത്രിയുമായി, പ്രധാനമന്ത്രിയുമായി, രാഷ്ട്രപതിയുമായി, രാജാവുമായി, അങ്ങനെയുള്ള ഒരാളുമായി സംസാരിക്കാൻ കൂടുതൽ സമയം കിട്ടുന്നതാണോ നിങ്ങൾക്ക് താല്പര്യം? അല്ല. അത്തരം വലിയ ആളുകളോട് സമയം കുറച്ച് കിട്ടുന്നതാണോ താല്പര്യം? അല്ല. ഏതൊരാളും വലിയവരോട് കൂടുതൽ സംസാരിക്കലും
കൂടുതൽ അടുക്കലുമല്ലേ ഏറ്റവും ആഗ്രഹിക്കുന്നത്. എങ്കിൽ വലിയവൻ ആരാണ്? ഒരു രാജാവുമല്ല, ഒരു പ്രധാനമന്ത്രിയുമല്ല, ഒരു രാഷ്ട്രപതിയുമല്ല. വലിയവൻ പ്രസവിച്ച അന്ന് മുതലേ കേട്ടതല്ലേ അല്ലാഹു അക്ബർ, അല്ല വലിയവനാണ്. ആ വലിയവനായ രാജാവിന്റെ മുമ്പിൽ പോയി നിന്നിട്ട് കയ്യും കെട്ടി അതാ കഴിയുമെങ്കിൽ വജ്ജഹത്ത് ഓതണം. വജ്ജഹത്ത് ഓതൽ എല്ലാ നിസ്കാരത്തിലും സുന്നത്താണ്, പെരുന്നാൾ നിസ്കാരത്തിൽ വരെ സുന്നത്താണ്. ഏഴ് തക്ബീർ വജ്ജഹത്തുവിന്റെ ശേഷമാണ് പെരുന്നാൾ നിസ്കാരത്തിൽ ചൊല്ലേണ്ടത്. വജ്ജഹത്ത് ഓതൽ സുന്നത്താണ്. അതുപോലെ തറാവീ നിസ്കാരത്തിനും വജ്ജഹത്ത് സുന്നത്ത് തന്നെയാണ്. അഥവാ വജ്ജഹത്ത് ഓതാൻ കഴിയില്ലെങ്കിൽ ചെറിയൊരു പ്രാർത്ഥനയെങ്കിലും اللهم باعد بيني وبين خطاياي كما باعدت بين المشرق والمغرب എന്നെങ്കിലും ചൊല്ലിയാ നല്ലതാണ്. ഇനി അത് ചൊല്ലുന്നില്ലെങ്കിൽ തന്നെ ഇമാമിന്റെ ഫാത്തിഹ ശ്രദ്ധിച്ച് കേട്ടാൽ അത് കേൾക്കൽ പ്രത്യേകം പുണ്യമാണ്. അതിന്റെ ശേഷം നമ്മൾ ഫാത്തിഹ ഓതേണ്ടതാണ്. ഇനി ഇമാം വളരെ ചുരുക്കി ഓതുന്ന ഇമാമാണെങ്കിൽ നമുക്ക് ഫാത്തിഹ ഓതാൻ സമയം കിട്ടുകയില്ലെന്ന് നേരത്തെ തന്നെ തോന്നുകയാണെങ്കിൽ നമ്മൾ ഫാത്തിഹ നേരത്തെ തന്നെ ഓതി തീർത്തു കളയേണ്ടതാണ്. അങ്ങനെ ഫാത്തിഹ ഓതി ഇമാമിന്റെ ഓത്ത് കേട്ടാൽ, ഫാത്തിഹ കേട്ടാലും ശേഷമുള്ളത് കേട്ടാലും അള്ളാഹുവിന്റെ റഹ്മത്ത് ധാരാളം ലഭിക്കാൻ അത് കാരണമാണ്. ഏറ്റവും ചുരുക്കി നിസ്കരിക്കുന്ന മുസ്ലിയാരെവിടെ എന്ന് ആലോചിക്കുന്നതിന് പകരം ഒരു പത്ത് മിനിറ്റെങ്കിലും കൂടുതൽ നിസ്കാരത്തിൽ നീട്ടാൻ സാധിക്കുന്നതെങ്ങനെ എന്ന് ചിന്തിക്കുന്ന പരുവത്തിലേക്ക് നമ്മളൊന്ന് വളർന്നു വരേണ്ടതുണ്ട്, ഒന്ന് നന്നായി തീരേണ്ടതുണ്ട്. നാട്ടിൽ കുഴപ്പങ്ങളൊന്നും ഉണ്ടാവുകയില്ലെങ്കിൽ, നാട്ടിലുള്ള ജനങ്ങൾ അകന്നു പോവുകയില്ലെങ്കിൽ, നാട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടാവുകയില്ലെങ്കിൽ പള്ളിയിലെ ഇമാമ് നാട്ടുകാരോടൊക്കെ ഒരു സമ്മതം ചോദിച്ചിട്ട് ഒരല്പം ഒന്ന് നീട്ടിയിട്ട് ചുരുങ്ങിയതൊരു മൂന്ന് ആയത്തെങ്കിലും ഓതിയിട്ട് നിസ്കരിക്കാൻ തയ്യാറായാൽ അത് കൂടുതൽ നല്ലതാണ്. അതിലും കൂടുതൽ ഓതിയാൽ കൂടുതൽ പുണ്യമാണ്. ഏതായിരുന്നാലും തീരെ നിസ്കാരമില്ലാതെയായി പോകുമെന്ന് തോന്നുകയാണെങ്കിൽ അധികം നീട്ടിയിട്ടുള്ള നിസ്കാരവും ഇല്ലാതെ ആക്കരുതെന്നുകൂടി ഈ സമയത്ത് ഉണർത്തുകയാണ്. ഇരിക്കട്ടെ, തറാവീഹ് നിസ്കാരം അത് നിസ്കരിക്കുന്ന സമയത്ത് വളരെ ചെറിയ സമയത്തിനുള്ളിൽ നിസ്കരിച്ച് തീർത്ത നമ്മൾക്ക് രാത്രിയിൽ കുറച്ച് സമയം എഴുന്നേറ്റ് തഹജ്ജുദ് നിസ്കരിക്കാനും കഴിഞ്ഞാൽ അത് വലിയ പുണ്യമാണ് മുഅ്മിനീങ്ങളെ. അതിനെത്ര സൗകര്യമാണ്! നമ്മൾ അത്താഴത്തിന് എഴുന്നേൽക്കുമ്പോൾ ഒരമണിക്കൂർ മുമ്പേ എഴുന്നേറ്റാൽ വധുവെടുത്തൊരൽപ്പം നിസ്കരിച്ച് നമുക്ക് അത്തായം കഴിക്കാനിരുന്നാൽ അതിൻ്റെ ശേഷമുള്ള സമയം സ്വറ പറയാതെ സുബീ വരെ ഖുർആനോതാനിരുന്നാൽ സുബീ നിസ്കരിച്ച് ഉറങ്ങാൻ തീരുമാനിച്ച നമ്മൾ ഉറങ്ങുന്നതിന് മുമ്പ് ഒരമണിക്കൂർ ഖുർആനോ എന്ന് അള്ളാഹനെ വിളിച്ചിട്ട് പറയാണ്. അല്ലാഹ ഇല്ലാഞ്ഞക്കും നമ്മുടെ മുറിയത്തൻ മുല കൊടുക്കുന്ന പെണ്ണുങ്ങളാണെങ്കിൽ കുറച്ച് കഴിച്ചോട്ടെ, കാരണം മുല കുടിക്കുന്ന കുട്ടി ഉണ്ടല്ലോ, അതുകൊണ്ട് അവർക്ക് പാല് വേണമല്ലോ, അതുകൊണ്ട് അവർ വേണമെങ്കിലും നല്ലോണം കുറച്ച് കഴിച്ചോട്ടെ. അതേസമയത്ത് മറ്റുള്ളവർ ഭക്ഷണം പരമാവധി കുറക്കുകയാണ് വേണ്ടത്. പകലല്ല പറഞ്ഞു, രാത്രി രാത്രി പകൽ കുറക്കലല്ല, തീരെ കഴിക്കാതിരിക്കലാണ്, പരമാവധി കുറക്കുകയാണ് വേണ്ടത്. വലിയ വലിയ ഡോക്ടർമാര് നോമ്പ് വളരെ നല്ലതാണ് ആരോഗ്യത്തിൽ എന്ന് പറയുന്നുണ്ട്. ഈ അമ്മക്ക് നോമ്പിന് ആരോഗ്യം കിട്ടുന്നില്ലാലോ, കാരണം നമ്മൾ അല്ലാണ്ട് ഭാര്യ വലിച്ചു തിന്നിട്ടാണ്. തീറ്റ കുറച്ചാലേ നോമ്പ് കൊണ്ട് ആരോഗ്യമുണ്ടാകും എന്ന് പറയുന്ന ആരോഗ്യത്തിന്റെ ഫലം നമുക്ക് ലഭിക്കുകയുള്ളൂ എന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. പണ്ഡിതന്മാർ പറഞ്ഞ കാര്യം ഞാനും പറയാണ്, അള്ളാഹു തആല നിലക്ക് ജീവിക്കാനുള്ള തൗഫീഖ് പറയപ്പെട്ട എനിക്കടക്കം നമുക്ക് എല്ലാവർക്കും അള്ളാഹു തആല നൽകുമാറാകട്ടെ. അവിടെ തന്നെ പണ്ഡിതന്മാർ പറയണം, മുല കുടിക്കുന്ന കുട്ടികളുള്ള അമ്മമാരാണെങ്കിൽ അവർക്ക് കുട്ടികൾക്ക് മുലയെ പാലില്ലാതായിപ്പോണ്ട, അതുകൊണ്ട് രാത്രിയിൽ അവർ കുറച്ച് നന്നായിട്ട് കഴിച്ചോട്ടെ. പിന്നെ പകല് വല്ലാതെ അധ്വാനിക്കുന്ന പണിയുള്ള ജോലി എടുക്കുന്ന തൊഴിലാളികളാണെങ്കിൽ അവരും തീരെ ക്ഷീണിച്ചു പോകില്ലേ രാത്രിയും ഭക്ഷണം കഴിക്കാതിരുന്നാൽ? അവർക്ക് ജോലി എടുക്കേണ്ട ആവശ്യത്തിന് വേണ്ടിയുള്ള ഭക്ഷണം അവർ കഴിച്ചോട്ടെ.
എന്ന് പണ്ഡിതന്മാർ അവരുടെ കിതാബുകളിൽ രേഖപ്പെടുന്ന ഫഇന്നദാലിക ലാ യദുർഹു ഇൻഷാ അല്ലാ ഇൻഷാ അല്ലാ. അത്തരം ആളുകൾക്ക് അങ്ങനെ തിന്നതുകൊണ്ട് വിഷമമുണ്ടാവില്ല എന്നവർ പറയണം. അതുകൊണ്ട് നമ്മൾ തീറ്റിയുടെ മാസമാണ് എന്ന് ഉള്ള പാഠം മാറ്റിയിട്ട് ഈ റമദാൻ മാസം സഹുറു സബിരി അത് ക്ഷമയുടെ മാസമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതിലേക്ക് മുസ്ലിം ഉമ്മത്ത് തിരിച്ചു പോകേണ്ടതാണ് എന്ന് ഞാൻ ഈ സമയത്ത് ഓർമ്മപ്പെടുത്തുകയാണ്. എന്നിട്ട് പണ്ഡിതന്മാർ പറയാൻ വഖദ് ഖാലു, മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്, മൻ അഹ്കമൽ ജൂഅ ഫീ റമളാന, ഒരു മനുഷ്യൻ റമളാനിൽ വിശപ്പ് നന്നായിട്ട് വിശന്നാൽ, ഹഫിളഹു മിനശ് ശൈത്താൻ, ആ വിശപ്പ് ശൈത്താനിൽ നിന്ന് അവന് കാവൽ നൽകും, ഇലാ റമളാൻ, അടുത്ത റമളാന് വരെ കാവൽ നൽകും, അല്ലാത്തി വരുന്ന റമളാന് വരെ കാവൽ നൽകും, ലിഅന്ന സൗമ ജുന്നതുന്നലാ ബദനി സായിം, നോമ്പ് എന്ന് പറയുന്നത് ഒരു കവചമാണ്, ഒരു പരിചയമാണ്. ആ നോമ്പുകാരനിലേക്ക് ശൈത്താൻ കടന്നു വരുന്നതിന് ശൈത്താനെ തടയാനുള്ള ഒരു കവചമാണ്. ഫൈദാ ഖറഖഹു, ആ കവചം കീറിക്കളഞ്ഞാൽ, ദഖല ലഹു ശൈത്താനു മിൻ ദാരികൽ ഖർഖി, ആ കീറിലൂടെ ശൈത്താൻ കടന്നു വരുന്നതാണ്. അതുകൊണ്ട് റമദാനിൽ കുറച്ചൊക്കെ വിശക്കണം, അങ്ങനെ വിശക്കാവുന്ന രൂപത്തിൽ ഭക്ഷണം കഴിക്കണം എന്ന് പണ്ഡിതന്മാർ പറയാണ്. എന്നാൽ അതിനേക്കാളൊക്കെ അപകടം പിടിച്ച വിഷയം എന്താണ്, അതിനേക്കാളൊക്കെ അപകടം പിടിച്ച വിഷയം എന്താണ്, അല്ലാഹു തആല ഹലാലാക്കിയ ഭക്ഷണം പകൽ സമയത്ത് കൈയൊഴിച്ചുകൊണ്ട് ഹറാമ് കഴിച്ച് നോമ്പ് മുറിക്കുന്നവരുണ്ട്. മഹാനായ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങളെ കാലത്ത് രണ്ട് സ്ത്രീകൾ നോമ്പെടുത്തു. ആ നോമ്പെടുത്തതിന് ശേഷം അവർക്ക് വല്ലാത്ത ക്ഷീണം വന്നു, നോമ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നില്ല, വല്ലാത്ത ക്ഷീണം. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സമീപത്തേക്ക് ആളെ പറഞ്ഞു, നോമ്പൊന്ന് മുറിച്ചോട്ടെ, നോമ്പ് തുടരാൻ സാധിക്കുന്നില്ല, വിശന്നിട്ടൊരു നിവൃത്തിയുമില്ല, ക്ഷീണം വല്ലാതെയുണ്ട്, മരിച്ചു പോകുന്നു തോന്നുകയാണ്, നോമ്പൊന്ന് മുറിച്ചോട്ടെ, സമ്മതം ചോദിക്കാൻ ആളെ അയച്ചപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരിലേക്ക് ഒരു പാത്രം കൊടുത്തേച്ചു. ആ പാത്രം കൊടുത്തിട്ട് നബി തങ്ങൾ പറഞ്ഞു, ഖൂലൂ ലഹുമാ, ആ രണ്ട് സ്ത്രീകളോടും നിങ്ങൾ പറയൂ, ആ പാത്രത്തിലൊന്ന് ഛർദിക്കാൻ പറയൂ, തിന്നത് ഛർദിക്കാൻ പറയൂ. സുബ്ഹാനല്ലാഹ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ കൊടുത്ത പാത്രം കൊണ്ടുപോയി മുന്നിൽ പിടിച്ച് അവർ ഛർദിച്ചപ്പോൾ അതാ പകുതിയോളം നല്ല ചോരയാണ്, പകുതിയോളം പച്ച ഇറച്ചിയാണ്. അങ്ങനെ പാത്രത്തിൻ്റെ പകുതിയോളം ഒരു പെണ്ണ് ചോരയും അതുപോലെ മാംസവും ഛർദിച്ചു. മറ്റേ പെണ്ണിൻ്റെ കൈ കൊടുത്തപ്പോൾ അത് ഫുള്ളായി അവളും ഛർദിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സഹാബികൾ ഇത് കണ്ട് അത്ഭുതപ്പെടുകയാണ്. നബി തങ്ങൾ പറഞ്ഞു, ഹാതാനി സാമതഹ അമ്മ അഹല്ലല്ലാഹു ലഹുമാ, അല്ലാഹു തആല ഹലാലാക്കി കൊടുത്ത കാര്യമാണല്ലോ ഭക്ഷണം, ആ ഭക്ഷണം ഒഴിവാക്കിക്കൊണ്ടവർ നോമ്പെടുത്തു. വഅഫ്തറത അലാമാ ഹറമല്ലാഹു അലൈഹിമാ, അല്ലാഹ് ഹറാമാക്കിയതല്ലേ കളവ് പറയല്, അല്ലാഹ് ഹറാമാക്കിയത് കുറ്റം പറയല്, ആ ഗീബത്ത് പറഞ്ഞുകൊണ്ടും കളവ് പറഞ്ഞുകൊണ്ടും അങ്ങനെ തെറ്റായ കാര്യങ്ങൾ നാവുകൊണ്ട് സംസാരിച്ചുകൊണ്ട് അവരവരുടെ നോമ്പ് മുറിച്ചു. സുബ്ഹാനല്ലാഹ്, യഥാർത്ഥത്തിൽ അവരെ നോമ്പ് മുറിയാനും അതുപോലെ തന്നെ അവർക്ക് ഈ പ്രശ്നമുണ്ടാകാനും കാരണം അവർ നോമ്പിന്റെ അതവ് പാലിച്ചില്ല. നോമ്പുള്ളതോടുകൂടെ കള്ളം പറഞ്ഞു, നോമ്പുള്ളതോടുകൂടി ഗീബത്ത് പറഞ്ഞു,
ദീപത്ത് പറഞ്ഞാൽ അത് മാംസം തിന്നലാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ, ഖുർആൻ തന്നെ നമ്മളോട് പറഞ്ഞിട്ടുണ്ടല്ലോ. ആ മാംസം അങ്ങ് കാണിച്ചു കൊടുക്കുകയാണ് മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തത്. അതുകൊണ്ടാണ് സുഹൃത്തുക്കളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറഞ്ഞത്, ഇദാ കാന യൗമു സൗമി അഹദികും, നിങ്ങളിൽ ആരെങ്കിലും നോമ്പുകാരനായാൽ ഫലാ യർഫസ് വലാ യജ്ഹൽ, അവൻ വിവരക്കേട് ചെയ്യരുത്, അനാവശ്യം പറയരുത്. ഇനി അഥവാ വല്ലവനും അവനെ ചീത്ത പറഞ്ഞാൽ, അവനെ കത്തിക്കയറിയാൽ, ഫല്യഖുൽ ഇന്നീ സായിം, ഞാൻ നോമ്പുകാരനാണെന്ന് പറഞ്ഞ് അവൻ മാറിക്കൊള്ളണമെന്ന് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഞാനൊരു കാര്യം പറയട്ടെ, റമദാനിൻ്റെ സമയങ്ങൾ, ഇനി എത്ര റമദാൻ നമ്മുടെ ജീവിതത്തിലുണ്ടെന്ന് നമുക്കറിയില്ല, റമദാനിൽ എത്ര ദിവസമുണ്ടെന്നും നമുക്കറിയില്ല. അള്ളാഹു തആല അള്ളാഹുവിൻ്റെ പൊരുത്തത്തിൽ നമുക്ക് ദീർഘായുസ്സും ആഫിയത്തും നൽകട്ടെ. റമദാനിൻ്റെ ഒരു മിനിറ്റ് പോലും വെറുതെ നഷ്ടപ്പെടുത്താതെ, സാലിഹീങ്ങൾ ഔലിയാക്കളെ ഭാഷയിൽ പറഞ്ഞാൽ ജൗഹറുൻ നഫീസ്, വില കൊടുത്താൽ കിട്ടാത്ത വൈരം, വില കൊടുത്താൽ കിട്ടാത്ത മുത്ത്, അതിൻ്റെയൊക്കെ അപ്പുറമാണ് സമയം. ആ സമയം വെറുതെ നഷ്ടപ്പെടുത്താതെ ഒരു ദിക്റെങ്കിലും കൂടുതൽ ചൊല്ലി, ഒരു സുബ്ഹാനല്ലാഹെങ്കിലും കൂടുതൽ ചൊല്ലി, ഒരു വരിയെങ്കിലും കൂടുതൽ ഖുർആനിൽ നോതി, ഒരു നല്ല കാര്യമെങ്കിലും സംസാരിച്ച്, അങ്ങനെ നമ്മുടെ സമയം നഷ്ടപ്പെടുത്താതെ സൂക്ഷിക്കണമെന്ന് എന്നോടും നിങ്ങളോടും വസിയ്യത്ത് ചെയ്ത് ഒരു ചെറിയ ചരിത്രം പറഞ്ഞ് ഞാൻ എൻ്റെ പ്രസംഗം നിർത്തട്ടെ. അള്ളാഹുവേ, തങ്ങളുടെ ഈ മജ്ലിസ് നീ ദുആ കിജാബത്തുള്ള നീ പൊരുത്തപ്പെട്ട മജ്ലിസാക്കണേ. അള്ളാഹ്, എല്ലാവരും ഏതേറ്റ് നിർദ്ദിക്കറി ചൊല്ലണം, അശ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ്. اللهم إني أسألك الجنة وأعوذ بك من النار، أشهد أن لا إله إلا الله أستغفر الله. اللهم إني أسألك الجنة وأعوذ بك من النار، أشهد أن لا إله إلا الله أستغفر الله. اللهم إني أسألك الجنة وأعوذ بك من النار. സമയം നല്ലതിനു വേണ്ടി മാത്രം ചെലവഴിക്കണം. ഞാൻ ഓതി തുടങ്ങിയ ഈ ഹദീസ് തീർന്നിട്ടില്ല, അതിൻ്റെ ബാക്കി ഭാഗം ഇൻഷാല്ലാ നാളെ നമുക്ക് സംസാരിക്കാം. വസ്സബ്റു സവാബുൽ ജന്ന, ക്ഷമയുടെ മാസമാണ് റമദാൻ, ക്ഷമയുടെ പ്രതിഫലം സ്വർഗം തന്നെയാണ് എന്ന് പറഞ്ഞിട്ട് നബി തങ്ങൾ പറഞ്ഞു. വസഹുറുൽ മുവാസാത്ത്, സഹായത്തിന്റെ മാസമാണ് റമദാൻ, പരസ്പര സഹായം, ധാരാളം സഹായങ്ങൾ. വരുന്ന വെള്ളിയാഴ്ച നമ്മുടെ എസ് വി എസിന്റെ കീഴിൽ റിലീഫ് ഡേ ആണ്. നിങ്ങളെ പള്ളികളിലൊക്കെ ആളുകൾ പിരിവെടുക്കുമ്പോൾ നല്ല സംഖ്യ കൊടുക്കണം, കാരണം അത് വളരെ വിഷമിക്കുന്ന രോഗികൾക്ക്, വളരെ പ്രയാസപ്പെടുന്ന ആളുകൾക്ക്, അവരുടെ ചികിത്സക്ക്, അവരുടെ മറ്റ് സഹായത്തിന്, അതുപോലെ വല്ലാതെ വിഷമിക്കുന്ന ഒരു നിവൃത്തിയുമില്ലാത്ത ജനങ്ങൾ, ഇത്തരം ആളുകളെ സഹായിക്കാനുള്ള ഒരു സാന്ത്വന പരിപാടി നമ്മുടെ എസ് വി എസിന്റെ കീഴിൽ എല്ലാ സ്ഥലത്തും നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി നമ്മൾ റമദാനിൽ ഒരു റിലീഫ് ഡേ, റമദാന്റെ രണ്ടാമത്തെ വെള്ളിയാഴ്ച, കൊല്ലങ്ങളായി പള്ളികളിൽ നിന്നൊക്കെ നിങ്ങളൊക്കെ നല്ല സഹായം നൽകണം. സഹുറുൽ മുവാസാദ്, സഹായത്തിൻ്റെ മാസം. ഇടയ്ക്കൊരു കാര്യം കൂടി അങ്ങ് പറയാം, അത് വരയ്ക്കുന്നതിന് മുമ്പ് ഒരു കവറ് നിങ്ങൾക്ക് വിതരണം ചെയ്യും. നല്ല നല്ല സംഭാവനകൾ കൊണ്ടു കൊടുക്കണം. ഈ പരിപാടിക്ക് തന്നെ നല്ല ചെലവുണ്ടാവും. പരിപാടി ഞാൻ നേരത്തെ ഉദ്ദേശിച്ചതും തീരുമാനിച്ചതൊന്നുമല്ല. നമുക്ക് നമ്മുടെ റമദാനിൽ, ഞാൻ ഏകദേശം 26 കൊല്ലമായി, 1990 മുതൽ ഈ വർഷം വരെ റമദാനിൽ ഈ സമയത്ത് നാട്ടിലുണ്ടാകാറില്ല. റമദാൻ ചിലപ്പോഴെങ്ങാനും 1 ചിലപ്പോൾ ഉണ്ടാവും, 2 പോകും, അല്ലെ ചിലപ്പോൾ റമദാൻ്റെ മുമ്പ് തന്നെ പോകും. അങ്ങനെ പോയാൽ റമദാൻ 28 ചിലപ്പോൾ തിരിച്ചു വരും, ചിലപ്പോൾ 29 തിരിച്ചു വരും, ചിലപ്പോൾ മാസം കണ്ടതിന് ശേഷം എത്തിയ കൊല്ലങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത് ഇവിടെ ഉണ്ടാകാറില്ല. ഈ കൊല്ലം നമ്മളെ സ്കൂളുകൾ തുടങ്ങുന്നത് ഈ റമദാനിലായി. അപ്പോൾ 1 സ്കൂളുകളൊക്കെ തുടങ്ങുകയാണ്. അപ്പോൾ 1 തുടങ്ങുന്നുണ്ടെങ്കിലും നമ്മുടെ നേഴ്സറിയിലെ കുട്ടികൾക്ക് പ
പഠനം തുടങ്ങി കൊടുക്കാറ്. ചിലപ്പോൾ അവിടുന്ന് രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞിട്ടാണ്. എല്ലാ നഴ്സറികളിലും നമ്മുടെ കുട്ടികൾക്ക് ഫാത്തിഹ ഓതിയിട്ട് തുടങ്ങിക്കൊടുക്കലാണ് പതിവ്. അൽഹംദുലില്ലാ, അല്ലാഹു തആല തന്ന ഒരു വലിയ ബർക്കത്താണ്. നമ്മുടെ ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകൾ ഫാത്തിഹ സൂറത്ത് ഓതിയിട്ട് കുട്ടികൾക്ക് പഠനം ആരംഭിച്ചു കൊടുക്കുന്ന ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകൾ അൽഹംദുലില്ലാ. നമ്മൾ എല്ലാ ദേശീയതയും നമ്മൾ പ്രകടിപ്പിക്കും. ജനഗണമനയൊക്കെ ആദരവോടെ തന്നെ ചൊല്ലും, അതോടുകൂടെ സലാത്തും ചൊല്ലും. അങ്ങനെയാണ് നമ്മുടെ ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകൾ. ഞാൻ പറഞ്ഞു വരുന്നത്, ഈ ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകളിൽ വരുന്ന ചെറിയ പിച്ചു മക്കൾ, അങ്ങനെ ഒരു 4 വയസ്സൊക്കെ ഉള്ള കുട്ടികൾ, അവർക്ക് ഫാത്തിഹ ഓതിയിട്ട് തുടങ്ങിക്കൊള്ളും. പിന്നീട് അൽഹംദുലില്ലാ കുട്ടികൾക്ക് അവസാനം 10ാം ക്ലാസ്സിലെത്തിയ കുട്ടികൾക്ക് ഹാൾ ടിക്കറ്റ് കൊടുക്കാനും ഒന്ന് വരും. ആ വരുന്ന സമയത്ത് ഹാൾ ടിക്കറ്റ് ഫാത്തിഹ ഓതി ദുആ ചെയ്ത് ദിക്റും ചൊല്ലി സലാത്തും ചൊല്ലി ബിസ്മിയും ചൊല്ലിയിട്ട് കുട്ടികൾക്ക് ഹാൾ ടിക്കറ്റ് കൊടുക്കും. അത് കഴിഞ്ഞ് പിന്നീട് ആ കുട്ടികൾക്ക് സർട്ടിഫിക്കറ്റ് കിട്ടിയാൽ അപ്പോഴൊന്ന് വരും. അങ്ങനെ നമ്മുടെ കുട്ടികളെ അവരുടെ തുടക്കം മുതലേ അവരെ പഠിച്ചു പോകുന്നത് വരെ ചെറിയ ഒരു സമയം ഞാൻ ചെലവഴിക്കാറുള്ളത് ഈ സന്ദർഭങ്ങളിലാണ്. അപ്പം ഈ കൊല്ലത്തെ തുടക്കം റമദാനിലായി. അപ്പം നമ്മുടെ 9 സ്കൂളുകൾ, ഈ 9 സ്കൂളുകൾ സിറാജുൽ ഹുദയിലുള്ള 9 സ്കൂളുകൾ, അൽഹംദുലില്ലാ ഈ കൊല്ലം ഏകദേശം 1/3 കുട്ടികൾ, മൊത്തം കുട്ടികളെ പരിശോധിച്ചാൽ 1/3 കുട്ടികൾ, എല്ലാ കുട്ടികൾക്കും എല്ലാ വിഷയത്തിലും 100 മാർക്ക് കിട്ടിയ കുട്ടികളാണ് 1/3 കുട്ടികൾ. ബാക്കി കുട്ടികൾക്കും 98, 96, 94 അങ്ങനെ 90-ന്റെ മേലെ മാർക്കില്ലാത്ത ഒറ്റ കുട്ടിയും നമ്മളെ ഒറ്റ സ്കൂളിലുമില്ല. അല്ലാഹു സുബ്ഹാനഹു വതആല നല്ല വിജയം തന്നിട്ടുണ്ട്. നമ്മുടെ ഈ സ്കൂളിലും വിജയം തന്നിട്ടുണ്ട്. ഇൻഷാ അല്ലാ ഇവിടെ പഠനം തുടങ്ങൽ മറ്റന്നാൾ അല്ലേ, വ്യാഴാഴ്ച 3 മണിക്ക് 10:30 തൂവക്കുന്നുമ്മല്, അതിൻ്റെ മുമ്പ് അല്ലേ, അതിൻ്റെ മുമ്പ് ചെറുമോത്ത്, ചെറുമോത്ത് രാവിലെ 9:30, 10 മണിക്ക് തൂവക്കുന്ന്, 10:30 ഇവിടെ. അങ്ങനെ 3 സ്ഥലത്ത് നാളെ നാദാപുരത്ത്, വടകര, പെരിങ്ങത്തൂർ, മേപ്പയ്യൂർ. ഇങ്ങനെ മേപ്പയ്യൂരിലും പേരാമ്പ്രയിലും കുറ്റിയാടിയിലും ഞാൻ ഇന്നലെ തുടങ്ങി കൊടുത്തു. ഇനി ഇൻഷാ അല്ലാ വടകരയും പെരിങ്ങത്തൂരിലും നാദാപുരത്തും നാളെ തുടങ്ങി കൊടുക്കും. മറ്റന്നാൾ ഇവിടെയും അതുപോലെ തൂവക്കുന്നിലും അവിടെ നമ്മുടെ ചെറുമോത്ത് ആരംഭിക്കും. അങ്ങനെ കുട്ടികൾക്ക് ഫാത്തിഹ ഓതി കൊടുക്കാൻ വേണ്ടി മാത്രം ടിക്കറ്റ് എടുത്തു വന്നതാണ് UAE-യിൽ. അങ്ങനെ കുട്ടികളെ ഒരുമിച്ച് കൂട്ടി, രക്ഷിതാക്കളെയും ഒരുമിച്ച് കൂട്ടി അവർക്ക് ഫാത്തിഹ ഓതി കൊടുക്കണമെങ്കിൽ എന്തായാലും ഒരു പന്തലിടണം. അപ്പോൾ ആ പന്തല് ഒരു 2 ദിവസത്തെ ഒരു മണിക്കൂർ മാത്രം, അധികം ഈ റമദാനിൽ പറ്റൂലല്ലോ, 1 മണിക്കൂർ മാത്രം ഒരു വാദ് സംഘടിപ്പിച്ചോട്ടെ എന്ന് മുനീർ സക്കാഫിയും അതുപോലെ അബൂക്കർ രാജിയൊക്കെ വിളിച്ച് ചോദിച്ചു. അപ്പോൾ എന്നാൽ പിന്നെ നമുക്ക് മുഅ്മിനീകളൊക്കെ ഒരുമിച്ച് ഒരു ദുആ നടത്താലോ എന്ന് വിചാരിച്ച് സമ്മതം കൊടുത്തതാണ്. അതുകൊണ്ട് ഇപ്പം നീട്ടി സംസാരിക്കുന്നില്ല. ഇൻഷാ ബാക്കി നമുക്ക് നാളെ പറയാം. നിങ്ങളെല്ലാം കവറ് വാങ്ങി നല്ല സംഖ്യ കൊണ്ട് കൊടുക്കണം. 1,000,000 പോരാ, പണ്ടൊക്കെ ലക്ഷങ്ങൾ എന്ന് പറയില്ല, ഇപ്പം കോടികൾ വേണം, കോടികൾ വേണം. പണ്ട് നമ്മളിവിടെ ഈ ഇരിക്കുന്ന സ്ഥലം എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ സെൻറ്റ് 6,000 റുപ്പിയൊക്കെ എടുത്തതാണ്. ഇപ്പോൾ ഈ സ്ഥലത്തിൻ്റെ തൊട്ട് മുന്നിലുള്ള സ്ഥലം വിറ്റത് 5,00,000 കാണുന്നതാണ് ഞാൻ അറിഞ്ഞത്. അപ്പോൾ പൈസൻ്റെ ആവശ്യം എങ്ങനെ വന്നു എന്ന് നിങ്ങൾ കൂട്ടിക്കോളി. പണ്ട് ലക്ഷം തുറഞ്ഞ് പറഞ്ഞാൽ മതി, ഇപ്പം കോടികളുകൾ. കോടികളുണ്ടായാലേ നമുക്ക് എന്ത് കാര്യങ്ങളും നടത്താൻ കഴിയുള്ളൂ. അങ്ങനത്തെ ഒരു കാലമാണ്. അതുകൊണ്ട് നല്ല സംഭാവനകൾ കൊടുക്കണം. നമ്മുടെ കാര്യങ്ങളൊക്കെ അള്ളാഹു നടത്തി തരുന്നുണ്ടല്ലോ, ഇനിയും അള്ളാഹു തല നടത്തി തരട്ടെ. അതുകൊണ്ട് എല്ലാവരും നല്ല സംഭാവനകൾ കൊടുത്തേക്കണം എന്ന് ഈ സമയത്ത് ഉണർത്തുകയാണ്. അൽഹംദുലില്ലാ, ഞാൻ ഇവിടെ വന്നപ്പോൾ വളരെ ദൂരെ നിന്ന് ഈ സദസ്സിൽ വന്ന ഒരാളുണ്ട്. അദ്ദേഹം നേർച്ചേരാൻ വേണ്ടി മാത്രം പൊന്നിൻ്റെ വളയും കൊണ്ട് ഭാര്യനെയും മകനെയും കൂട്ടി വന്നതാണ്. മകനാണിത്, അള്ളാഹു തല ബർക്കത്തിയട്ടെ. അപ്പോൾ അവർ നാളെ ഉണ്ടാവില്ല, വളരെ ദൂരെ നിന്ന് വന്നത്, അള്ളാഹു ബർക്കത്തി. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് സ്വർണത്തിന്റെ വള നേർച്ചയാക്കിയിട്ട് കൊണ്ടുവന്ന് തരാൻ വേണ്ടി വന്നതാണ്. നേർച്ച ചെയ്ത കാര്യത്തിന് നല്ല ഫലം കിട്ടി എന്ന് പറഞ്ഞിട്ടുണ്ട്, അള്ളാഹു തല ഇനിയും ഫലം കൊടുക്കട്ടെ. വേറൊരാൾ വന്നിട്ട് ഒരു നേർച്ച സങ്കേൽപ്പിച്ചു, നമ്മുടെ അമീദാരി നേർച്ച സങ്കേൽപ്പിച്ചു. ഒരു നിലക്കും വെള്ളം കിട്ടൂല എന്ന് ഉറപ്പുള്ള സ്ഥലത്ത് കിണറുവയ്ക്കുമ്പോൾ നേർച്ചയാക്കിയതാണ് നല്ല വെള്ളം കിട്ടിയെന്ന് പറഞ്ഞു. നമ്മുടെ ചാത്തൂത്ത് അമീദാജി ഒരാൾ ഏൽപ്പിച്ച സംഖ്യ കൊണ്ടുവന്ന് തന്നാണെന്ന് തോന്നുന്നു, വെള്ളം കിട്ടാൻ വേണ്ടി നേർച്ച, നല്ല വെള്ളം കിട്ടിയെന്ന് പറഞ്ഞു. അങ്ങനെ പലരും ഇന്നും നമ്മുടെ സിറാജുൽ ഹുദയ്ക്ക് നേർച്ചകൾ തന്നവരുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ നേർച്ചകളും
അള്ളാഹു ഫലവത്താക്കി തീരുമാറാകട്ടെ. വിദേശ രാജ്യങ്ങളിൽ പ്രയാസങ്ങൾ ആയിപ്പോകുമോ എന്ന് ഭയപ്പെടുന്ന സ്ഥലങ്ങളുണ്ട്. അള്ളാഹുവെ, ഒരു പ്രയാസവും ഒരു സ്ഥലങ്ങളിലും മുഅ്മിനീങ്ങൾക്ക് നീ നൽകരുത്. അള്ളാഹ്, നമ്മൾ വളരെ ശ്രദ്ധിച്ച് മാത്രമേ നമുക്ക് ഏത് കാര്യങ്ങളും പറയാനും സംസാരിക്കാനൊക്കെ പറ്റുള്ളൂ. അങ്ങനത്തെ ഒരു ലോകത്താണ് നാം ജീവിക്കുന്നത്. അതുകൊണ്ട് ഞാൻ വ്യക്തമായി വിഷയങ്ങൾ പറയുന്നില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല ഏത് പ്രയാസങ്ങളുണ്ടോ ആ പ്രയാസങ്ങളെല്ലാം നീക്കി മുസ്ലിം ഉമ്മത്തിന് ഐക്യവും സന്തോഷവും ലോകം മുഴുക്കെ അല്ലാഹു തന്നെ നൽകുമാറാകട്ടെ. മറ്റ് സമുദായങ്ങളോട് സൗഹാർദ്ദത്തിലും സഹകരണത്തിലും ജീവിക്കാനുള്ള നല്ല മനസ്സും തീവ്രവാദമോ വർഗീയവാദമോ ഭീകരവാദമോ ഇല്ലാതെ സമാധാനപരമായ അന്തരീക്ഷം മാത്രം ചിന്തിച്ച് ജീവിക്കുന്ന ഒരു സമൂഹമായി മുസ്ലിം ഉമ്മത്തിനെ അല്ലാഹു തആല പൂർവ്വകാലത്ത് ജീവിച്ച മഹാന്മാരുടെ വഴി പിന്തുടരുന്നവരായി അല്ലാഹു സംസ്കരിച്ചു തരികയും ചെയ്യുമാറാകട്ടെ എന്ന് ദുആ ചെയ്യുകയാണ്. നമ്മുടെ പ്രിയപ്പെട്ട മഹ്മൂദ് ഹാജി ഈ പ്രത്യേകം ദുആ ചെയ്യാൻ വേണ്ടി വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. പറഞ്ഞില്ലെങ്കിലും എനിക്കറിയാം, അല്ലാഹുവേ അദ്ദേഹത്തിൻ്റെ ബിസിനസ് സംബന്ധമായ വിഷം പ്രയാസങ്ങൾ, അതുപോലെ അദ്ദേഹത്തിൻ്റെയും അദ്ദേഹത്തിൻ്റെ കൂടെ ജോലിയെടുക്കുന്നവരുടെയും ഒക്കെ വിസ സംബന്ധമായ, പാസ്പോർട്ട് സംബന്ധമായ, ഇക്കാമ സംബന്ധമായ ഏത് വിഷയങ്ങളുണ്ടോ അതെല്ലാം അല്ലാഹുവേ നീ അദ്ദേഹത്തിന് എളുപ്പം ചെയ്തു കൊടുക്കണം. അർഹമർ റഹീമിനായ അല്ലാഹ്, ചെറിയ വിഷയങ്ങൾ മതിയല്ലോ. എവിടെയും ഇപ്പോൾ ഒരു ജോലിയെടുക്കുന്ന ആൾ വേറൊരു സ്ഥലത്തു നിന്ന് അയാളെ ഒരാൾ പൊക്കിക്കൊണ്ടുപോയാൽ, അല്ലെങ്കിൽ വേറെ ഏതോ ഒരാൾ നമ്മളെ വീടിയിൽ വന്ന സമയത്ത് അയാൾ ജോലിയെടുക്കുന്ന ആളാണ് തെറ്റിദ്ധരിച്ചിട്ട് ലേബർ പിടിച്ചു കൊണ്ടുപോയാൽ വരെ പ്രയാസപ്പെട്ടു പോകുന്ന ഒരു കാലമാണ്. അല്ലാഹുവേ വിദേശ രാജ്യങ്ങളിൽ പോയി അധ്വാനിക്കുന്ന മുഅ്മിനീങ്ങൾ അവരുടെ അധ്വാനങ്ങളും അവരുടെ പ്രവർത്തനങ്ങളുമാണ് ഞങ്ങളുടെ സ്ഥാപനങ്ങളെല്ലാം ഉയരാനും നിന്റെ ദീൻ പ്രചരിപ്പിക്കാനും വിദ്യാഭ്യാസമായി സമൂഹത്തെ ഉയർത്തിയെടുക്കാനും ഒക്കെ നിങ്ങൾക്ക് അവസരം സൃഷ്ടിച്ചിട്ടുള്ളത്. വിദേശ രാജ്യങ്ങളിൽ അധ്വാനിക്കുന്ന എല്ലാവർക്കും നീ ഖൈറും ബർക്കത്തും വർദ്ധിപ്പിച്ചു കൊടുക്കണം റഹ്മാനെ. നാട്ടിൽ ബിസിനസ്സുകൾ നടത്തുന്നവരും കൃഷി ചെയ്യുന്നവരും നാട്ടിൽ ഏത് കാര്യങ്ങളിൽ നല്ല കാര്യങ്ങളിൽ ഇറങ്ങുന്നുണ്ട് അവർക്കും ഞങ്ങൾക്കുമൊക്കെ എല്ലാ വിഷയങ്ങളിലും നീ ഖൈറും ബർക്കത്തും വർദ്ധിപ്പിക്കണം റഹ്മാനെ. എല്ലാവർക്കും വേണ്ടിയും ദുആ ചെയ്യാൻ കടപ്പെട്ടവരാണ് നാം. അതുകൊണ്ട് ദുആ ചെയ്യുന്നു, അല്ലാഹു തആല നമ്മുടെ മജ്ലിസ് ദുആക്കുത്തരമുള്ള മജ്ലിസായി നമ്മിൽ നിന്ന് സ്വീകരിക്കട്ടെ. സുഹൃത്തുക്കളെ, ഒരു ചെറിയ ചരിത്രം പറയാമെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞതുകൊണ്ട് മാത്രം ഒരു ചെറിയ ചരിത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. മഹാനായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചത് നമ്മൾ തെറ്റുകളിൽ അകന്ന് ജീവിക്കാനാണ്. തെറ്റുകളിൽ അകന്ന് ജീവിക്കുകയും ചെയ്ത തെറ്റുകൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല മാപ്പ് തരുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് അല്ലാഹുവിനോട് മാപ്പിരക്കാനുമാണ് ഈ പരിശുദ്ധ റമദാനിൽ നമ്മൾ ഏറ്റവും കൂടുതലായി ചെയ്യേണ്ടത്. അല്ലാഹുവിനോട് ധാരാളമായി മാപ്പ് പറയുക എന്നതാണ്. അല്ലാഹുവിനോട് ധാരാളം മാപ്പ് പറയുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് മാപ്പ് തരാൻ കാരണമാകുന്ന സൽകർമ്മങ്ങൾ ധാരാളമായി പ്രവർത്തിക്കുക, അതാണ് നാം ചെയ്യേണ്ടത്. നേരെ മറിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല എന്നെ നന്നാക്കൂല, ഞാൻ നന്നാവൂല, അങ്ങനെ ഒരു ചിന്താഗതി നമ്മുടെ ആരുടെയും മനസ്സിൽ ഉണ്ടാകാൻ പാടില്ല. മറിച്ച് അല്ലാഹു ജല്ല ജലാലുഹു എനിക്ക് പുറത്തു തരുമെന്ന് തന്നെ നാം ചിന്തിക്കണം. മഹാനായ അസ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ ഒരു ചെറുപ്പക്കാരൻ വരുന്നു, വന്നിട്ടിങ്ങനെ കരയാൻ നബി സല്ലല്ലാഹു തങ്ങൾ ചോദിച്ചു. എല്ലാവരും എഴുന്നേറ്റ് നിൽക്കണം, രണ്ട് മിനിറ്റ് എഴുന്നേറ്റ് നിൽക്കണം. നബി സല്ലല്ലാഹു ചോദിച്ചു, മാ യുബിക്കി, നീ എന്തിനാണ് മോനെ കരയുന്നത്? ഖാലദ് നബി, ഓ നബിയെ എന്റെ ദോഷം ഓർമ്മിച്ച് കരയുക. فقال له عليه السلام നബി സല്ലല്ലാഹു തങ്ങൾ പറഞ്ഞു, ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബക, അല്ലാഹു നിന്റെ പാപങ്ങൾ പുറത്തു തരും, അല്ലാഹു നിന്റെ പാപങ്ങൾ പുറത്തു തരും. ഒരാളും എന്റെ ദോഷം അല്ല പൊറുക്കൂല എന്ന് വിചാരിക്കരുത്. എത്ര വലിയ തെറ്റ് ചെയ്തവരും എന്റെ യജമാനനായ റബ്ബ് എനിക്ക് മാപ്പ് തരും എന്ന് തന്നെ പ്രതീക്ഷിച്ചുകൊണ്ട് താണുകേട് പൊട്ടിക്കരഞ്ഞു അല്ലാഹുവിനോട് കരഞ്ഞു തൗബ ചെയ്യണം, കരഞ്ഞുകൊണ്ട് പറയണം, ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബക. ഏഴ് ആകാശങ്ങൾ പോലെ വലുതാണെങ്കിൽ പോലും, ഏഴ് ഭൂമികൾ പോലെ വലുതാണെങ്കിലും അല്ലാഹു നിന്റെ പാപം പൊറുത്തു തരും മോനെ. വലിയ പർവ്വതങ്ങളുണ്ടല്ലോ, അതുപോലത്തെ തെറ്റാണെങ്കിലും
നീ മനസ്സിന്റെ ഉള്ളിൽ ഖേദിച്ചിട്ടുണ്ടല്ലോ, നീ പൊട്ടി പൊട്ടി കരയുന്നുണ്ടല്ലോ. ഖേദം മനസ്സിൽ വന്ന് എനിമേലിൽ തെറ്റ് ചെയ്യില്ലെന്നുറപ്പിച്ച് അള്ളാഹുവിലേക്ക് മനസ്സ് തിരിച്ച നിന്റെ തെറ്റ് റബ്ബ് പൊറുത്തു തരും മോനെ എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ മറുപടി, യാ റസൂലല്ലാ, അല്ലാഹുവിന്റെ റസൂലേ, ദംബും മിൻ ദുനൂബി അഅലമു മിന സമാവാതി സബ്ഇ വൽ അർളീന സബ്ഇ, എന്റെ ദോഷം ആ ഏഴാകാശത്തേക്കാൾ ഏഴ് ഭൂമിയേക്കാൾ വലുതാണ് നബിയേ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ദുനൂബുക അഅലമു ബിൽ അർശു, ആകാശഭൂമികളെക്കാളൊക്കെ വലുതല്ലേ റബ്ബിന്റെ അർശ്, നിന്റെ ദോഷമാണോ വലുത്, അള്ളാഹന്റെ അർശാണോ വലുത്. ആ ചെറുപ്പക്കാരൻ പറഞ്ഞു, ദുനൂബീ, അർശിനേക്കാൾ വലുത് എന്റെ ദോഷമാണ് നബിയേ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ചോദിച്ചു, ദുനൂബുക അഅ്ളമു അബിൽ കുർസിയു, ആയത്തുൽ കുർസിയിലെ വസയാ കുർസിയു സമാവാതി വൽ അർദ്, എല്ലാ ആകാശങ്ങളെക്കാളും ഭൂമിയെക്കാളും ഒക്കെ വിശാലമാണ് അല്ലാഹുവിന്റെ കുർസി എന്ന് പറയുന്ന സൃഷ്ടി. ഓ, നീ നിന്റെ ദോഷമാണോ വലുത്, ആ അല്ലാഹുവിന്റെ കുർസിയാണോ വലുത്. ഹാലദുനൂബീ, ആ ചെറുപ്പക്കാരൻ പറഞ്ഞു, എന്റെ ദോഷമാണ് നബിയേ വലുത്, ദോഷം വളരെ വലുതാണ്. അങ്ങനെയാണ് പാപികൾ ചിന്തിക്കേണ്ടത്, അങ്ങനെയാണ് ഈ പാവപ്പെട്ട ഞാൻ ആലോചിക്കേണ്ടത്. കാരണം എന്തേ, എത്ര തന്നെ ചെറുതാണെന്ന് തോന്നുന്ന കാര്യവും ചെയ്തത് റബ്ബിനോടല്ലേ. അതുകൊണ്ട് എപ്പോഴും വിചാരിക്കേണ്ടത് അങ്ങനെ തന്നെയാണ് എന്ന് മഹാനായ ഉവൈസുൽ ഖറദി റളിയല്ലാഹു അൻഹു ഹരീബ് ഇബ്നു ഹയ്യാൻ റളിയല്ലാഹു അൻഹുവിനോട് വസിയ്യത്ത് പറഞ്ഞത് കാണാം. ചെറിയ തെറ്റെന്നൊരു തെറ്റിനെ കുറിച്ചും വിചാരിക്കരുത്. നീ ആരോടാണ് തെറ്റ് ചെയ്തതെന്ന് ഓർമ്മിച്ചാൽ എല്ലാം വലിയ തെറ്റാണ് മോനെ. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചെറുപ്പക്കാരൻ പറഞ്ഞു, ദുനൂബീ, എന്റെ തെറ്റ് കുർസിയിനേക്കാൾ വലുതാണ് നബിയേ. അപ്പോൾ അവിടുന്ന് ചോദിച്ചു, ദുനൂബുക അഅ്ളമു ഔ ഇലാഹുക, നിന്റെ തെറ്റാണോ വലുത്, അല്ല നിന്റെ ഇലാഹായ അല്ലാഹു ആണോ വലുത്. ആ ചോദ്യം ചോദിച്ചപ്പോൾ മുഅ്മിനായ ചെറുപ്പക്കാരനെ പറഞ്ഞു, അല്ലാഹു അഅ്ളമു, അല്ലയാണ് വലുത്, അല്ലയാണ് വലുത്, അതിനേക്കാൾ വലുതൊന്നുമില്ല. ആ അല്ലാഹുവിന്റെ കാരുണ്യം പ്രതീക്ഷിച്ചുകൊണ്ട് വേണം ജീവിക്കാൻ. അത് ചോദിച്ചു വാങ്ങാൻ, മാപ്പ് ചോദിച്ചു വാങ്ങാൻ ഏറ്റവും നല്ല രാത്രികളും പകലുകളും അതിനുപയോഗപ്പെടുത്തണമെന്ന് എന്നോടും നിങ്ങളോടും വസീയത്ത് ചെയ്ത് ഇപ്പോൾ ഞാൻ എൻ്റെ വാക്ക് നിർത്തട്ടെ. ഈ ചരിത്രത്തിൻ്റെ ബാക്കി ഭാഗം ഇൻഷാല്ലാ ഞാൻ നാളെ പറയാം. നബി തങ്ങൾ അദ്ദേഹത്തോട് പറഞ്ഞു, നാ നിന്റെ ദോഷമെന്ന് എന്നോട് പറയൂ. അദ്ദേഹം പിന്നെ എന്ത് പറഞ്ഞു എന്നത് ഇൻഷാല്ലാ നാളെ നമുക്ക് സംസാരിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അള്ളാഹുവേ, സാധുക്കളായ ഞങ്ങളുടെ സർവ തെറ്റുകുറ്റങ്ങളും കഴുകിപ്പോകാൻ സദസ്സിൽ നിന്ന് പോകുമ്പോൾ വൃത്തിയോടെ തിരിച്ചു പോകാൻ നിമിത്തമാകുന്നൊരു മജ്ലിസായി ഞങ്ങളെ മജ്ലിസ് കബൂൽ ചെയ്യണേ. അള്ളാ, മരിച്ചുപോയി എല്ലാവരും പേരിലും ഒരു ഫാത്തിഹ. നമ്മളെ ഈ വയലിന് വരാൻ വേണ്ടി ഒരുങ്ങി മനസ്സുകൊണ്ട് ഒരുങ്ങി നിന്നവർ മരിച്ചുപോയതാണ്. നേരത്തെ നമ്മൾ പറഞ്ഞ പട്ടാണിക്കറിൻ്റെ അടുത്ത് മരിച്ചുപോയ അബ്ദുള്ള ഹാജി അടക്കമുള്ള ആളുകൾ, അതുപോലെ കുറുവന്തേരിയിൽ മരിച്ചൊരു വീട്ടിൽ പോകണമെന്ന് നമ്മളെ പിന്നോർത്ത് പറഞ്ഞിരുന്നു, പോകാൻ സമയം കിട്ടിയിട്ടില്ല. അതുപോലെ മരിച്ചുപോയ പലരും ഉണ്ട്. നേരത്തെ നമ്മൾ പറഞ്ഞവരുണ്ട്, ഇന്നലെ മരണപ്പെട്ടുപോയ വലിയ പീടികയിൽ അബ്ദുള്ള ഹാജി, ഞാലിയോട്ടുമ്മൽ കുഞ്ഞമ്മദ് ഹാജി, നാങ്കണ്ണി കുഞ്ഞമ്മദുക്ക, അങ്ങനെ തുടങ്ങി പഠിത്ത് മരിച്ചു പോയ ഒരുപാട് ആളുകൾ, നമ്മുടെ വയലിൻ്റെ സദസ്സിൽ വരുന്നവർ, ഒരുപാട് സഹായങ്ങൾ ചെയ്തവരുമായ പലരും, ചാത്തോത്തുപയിൽ അന്തുറു ഹാജി, കർക്കാരങ്ങണ്ടി കുഞ്ഞമ്മദ് ഹാജി, പുതുവക്കയിൽ കല്ലേരി
കുനി ഖാലിദ് കടവത്തൂർ മരണപ്പെട്ട ആളുകൾ എല്ലാവരുടെ പേരും നമ്മുടെ ഉമ്മവാപ്പാർ ഇവിടെ ഈ മൈതാനിയിൽ കിടക്കുന്ന ഏതൊക്കെ മോമിനികളുണ്ടോ അവരെല്ലാവരും എല്ലാവരുടെ പേരിലും ഒരു ഫാത്തിഹയും ഓതിയിട്ട് നമുക്ക് ഇൻഷാല്ലാ ദുആ ചെയ്യാം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഇരുന്നോളി. الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بسم الله الرحمن الرحيم. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. يا علي الرحيم.